അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു ലോകത്ത് 150,000 പ്രവാചകന്മാരെ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിലും അല്ലാഹുവിന്റെ ഖുർആനിൽ പ്രവാചകന്മാരുടെ പേര് പറഞ്ഞ് ചരിത്രം പറഞ്ഞ ചുരുക്കം ചില പ്രവാചകന്മാരേ ഉള്ളൂ. അതിൽ വളരെ അത്ഭുതമായി നമുക്ക് തോന്നുന്ന ഒരു പ്രവാചകനാണ് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. നീനവ എന്ന സ്ഥലത്തേക്ക് പ്രബോധനത്തിന്റെ കവാടം തുറന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു പറഞ്ഞുവിടുമ്പോൾ ആകാശലോകത്തിന്റെ അധിപനായ അള്ളാഹുവിനെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പടച്ചവനായ ഏക ദൈവത്തിന്റെ പ്രവാചകനാണ് എന്ന് യൂനുസ് നബി അലൈഹി സ്വലാം അവർക്ക് പ്രബോധനം നടത്തുമ്പോൾ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അംഗീകരിക്കാൻ കൂട്ടാക്കാതെ പുച്ഛിച്ചു തള്ളുകയും കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്ത നീനവയിലെ ജനവിഭാഗം. വിശദീകരണം അരോചകമാകും, കുറഞ്ഞ സമയമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കാതലായ ഭാഗത്തിലൂടെ മാത്രം കടന്നു പോവുകയാണ്. ചുരുക്കത്തിൽ ആ നന്ദികെട്ട ജനവിഭാഗത്തിനോട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, 3 ദിവസത്തിനകം നിങ്ങൾക്ക് അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങാൻ പോവാണ്. ഞാൻ ഇവിടെ നിന്ന് മടങ്ങുന്നു. 3 ദിവസത്തിനകം നിങ്ങൾക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അദാബ് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോവുകയാണ്. കപ്പലിൽ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യാത്ര പോകുമ്പോൾ കപ്പലിൽ നിറഞ്ഞ് തിങ്ങി നിറഞ്ഞിട്ടാണ് ജനങ്ങൾ പോകുന്നത്. അതിനകത്ത് വെള്ളം കയറാൻ തുടങ്ങി. കടലിന്റെ മധ്യഭാഗത്തെത്തിയ കപ്പലിന്റെ അകത്തിരിക്കുന്ന മുഴുവൻ ജനങ്ങളും വല്ലാത്ത ആശങ്കയിലായി. അവര് പറഞ്ഞു, എന്താണ് ഇനി ഒരു മാർഗം? കപ്പിത്താൻ പറഞ്ഞു, ഇതിന് വല്ലാത്ത ഭാരമാണ്, വെള്ളം കയറുന്നത് കൊണ്ട് അപകടത്തിലേക്കെത്തും. തൽക്കാലം നമുക്ക് രക്ഷപ്പെടാൻ ഒരാൾ കടലിലേക്ക് എടുത്ത് ചാടേണ്ടി വരും, ഇല്ലെങ്കിൽ ഒരാളെ എടുത്തെറിയേണ്ടി വരും. ആരാണ് തന്റെ സ്വയം ജീവിതത്തെ ബലിയർപ്പിക്കാൻ മനസ്സു വെക്കുന്നത്? ആരാ? എല്ലാവരും മുഖത്തോട് മുഖം നോക്കി പിന്നെ കുനിഞ്ഞിരുന്നു. അവസാനം അവർ തന്നെ ഒരു തീരുമാനമെടുത്തു, നമുക്ക് പേരുകൾ എഴുതിയിട്ട് ഞറുക്കിടാം. ആരുടെ പേരാണോ നമുക്ക് ആദ്യം എടുക്കാൻ പറ്റുന്നത് അവരെ നമുക്ക് കടലിലേക്ക് വലിച്ചെറിയാം. ഞറുക്കിട്ടു. ഒന്നാമത് വന്ന പേര് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരായിരുന്നു. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ മുഖകമലം കണ്ടിട്ട് അവർക്കൊരു വല്ലാത്ത വിഷമം തോന്നി. അവർ പറഞ്ഞു, രണ്ടാമത് ഒരിക്കൽ കൂടി നമുക്കിടാം. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വെള്ളത്തിലേക്ക് എറിയണ്ട. രണ്ടാമത് വീണ്ടും ഞെറുക്കിട്ടു. അപ്പോഴും ആരുടെ പേര് വന്നു? ആരുടെ പേര് വന്നു? യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ പേര് വന്നു. മൂന്നാമത് വീണ്ടും ഞെറുക്കിട്ടു. 3 പ്രാവശ്യം അങ്ങനെ തന്നെ വന്നു. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിടിച്ച് കടലിലേക്ക് ഇടുകയും ചെയ്തു. ഒരു പ്രവാചകനാണ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൻ നബുവത്ത് കൊടുത്ത് അനുഗ്രഹിച്ച ഒരു പ്രവാചകന്റെ ചരിത്രമാ. കടലിന്റെ ഉള്ളറയിലേക്ക് പോയ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അത്ഭുതകരമായി രക്ഷപ്പെട്ട ചരിത്രം ഖുർആൻ തന്നെ പറയുന്നുണ്ട്. കെട്ടുകഥയല്ല. അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിക്കുന്നവർ ഖുർആനിനെ നിഷേധിക്കുന്നവരാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നേരത്തെ തീരുമാനിച്ച മത്സ്യത്തിന്റെ വയറ്റിന്റെ അകത്തേക്ക് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു ചെല്ലുകയാണ്. ആ മദര മത്സ്യത്തിന്റെ ഉദരപ്പിനകത്തിരുന്ന യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വതആല അത്ഭുതകരമായി പുറത്തേക്ക് കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തുകയാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നീ കുന്തു മിനല്ലാലിമീൻ. ഞാനെന്തിനാണ് നിങ്ങളോട് ഇത് ആമുഖമായി പറഞ്ഞതെന്നറിയോ? ലോകത്തെ മുഴുവൻ സൃഷ്ടിചരാചരങ്ങളെയും അല്ലാഹു ഒരു പരീക്ഷണത്തിന്റെ നൂൽപാലത്തിലൂടെ നടത്തിയിട്ടല്ലാതെ അവർക്ക് അല്ലാഹു സ്വർഗം കൊടുക്കൂല, അല്ലാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും കൊടുക്കൂല. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. 1000 തെങ്ങിലെ പെങ്ങളെ, എന്തിനാണ് അല്ലാഹു നിനക്ക് ജീവിതവും മരണവും തന്നതെന്നറിയുമോ? എന്തിനാണ് എപ്പോഴോ ഒരു ദിവസം വർക്കലയുടെ പരിസരത്ത് നിങ്ങൾ പിറന്നു വീണത്?
കൊല്ലം അയ്യനാടിന്റെ മുറ്റത്ത് ഹോസ്പിറ്റലിന്റെ അകത്ത് നിങ്ങൾ പിറന്നു വീണത്. ആ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല കൈകാലുകൾ തന്നു, ആരോഗ്യം തന്നു, ആഫിയത്ത് തന്നു, സന്തോഷം തന്നു, സമ്പത്ത് തന്നു. ആ നിങ്ങളൊരു സുപ്രഭാതത്തിൽ ഈ ലോകത്തിൽ നിന്നിവിടെ പറയുകയാണ്, എന്തിനാണ് അല്ലാഹു അങ്ങനെ സമ്പാദിച്ചത്? അയ്യുക്കും മഹസനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ലതുപോലെ അമൽ ചെയ്യുന്നതെന്നറിയാനുള്ള അല്ലാഹുവിന്റെ പരീക്ഷണക്കളരിയാണ്. ഈ ലോകം നുബുവ്വത്ത് ലഭിച്ചവരെ പോലും അല്ലാഹു പരീക്ഷിക്കുമ്പോൾ ഓരോ പ്രവാചക പുങ്കവന്മാരുടെ ചരിത്രം എടുത്ത് പറഞ്ഞു നോക്കുക, അവിടെയൊക്കെ പരീക്ഷണത്തിന്റെ തീക്കട്ടയിലൂടെ നടന്നുപോയ പ്രവാചകന്മാരുടെ അത്ഭുതകരമായ ചരിത്രങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കണ്ടെത്താം. എന്നാൽ സാധുക്കളായ പാപികളായ ജാഹിലീങ്ങളായ നമ്മുടെ അവസ്ഥയോ? തീർച്ചയായും അല്ലാഹു നമ്മളെയും പരീക്ഷിക്കുന്നതാണ്. വലിയ വലിയ പരീക്ഷണങ്ങളും ചെറിയ പരീക്ഷണങ്ങളും നിങ്ങൾക്കതിന്റെ മുമ്പിലൂടെ കടന്നു പോയിട്ടല്ലാതെ അല്ലാഹുവിന്റെ പൊരുത്തത്തിലെത്താനും കഴിയില്ല. എന്നാൽ മയ്യനാട് വന്ന ആയിരം തെങ്ങിൽ വന്ന ചില ആളുകൾ പറയും, ഉസ്താറ് എന്നെ ഇതുവരെ അല്ലാഹു സുബ്ഹാനഹു വതആല പരീക്ഷിച്ചിട്ടില്ല, എനിക്കിതുവരെ അല്ലാഹു ഒരു ബുദ്ധിമുട്ട് തന്നിട്ടില്ല. ഇവിടെ സിദ്ദീഖ് വൈസി അസ്ഗരി ഉസ്താറ് വെള്ളിയാഴ്ച പ്രസംഗിക്കുന്നത് പോലെ പലിശക്കാർക്ക് വല്ലാത്ത അപകടമാണെന്ന് പറയുമ്പോ, ഈ ആയിരം തെങ്ങിൽ എത്ര കൊല്ലം കൊണ്ട് ഞാൻ പലിശ കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ അല്ലാഹു എനിക്കൊരു ബുദ്ധിമുട്ട് തന്നിട്ടില്ല. പള്ളിയിൽ വരാത്തവർക്ക് പ്രശ്നമുണ്ട് എന്ന് എത്രയോ കാലം ഉസ്താദ് പ്രസംഗിച്ചു, ഇതുവരെ ഞാൻ ആയിരം തെങ്ങ് പള്ളിക്കകത്ത് കണ്ടിട്ടില്ല. സ്വലാത്തൊക്കെ നടക്കുമ്പോ ഒന്ന് പോയിരുന്ന് ഏതെങ്കിലും ഉസ്താദുമാര് വരുമ്പോ നാമിയും പറഞ്ഞ് ആ ചോറും വാങ്ങി മിണുങ്ങിയിട്ട് പോവലല്ലാതെ ഇതുവരെ ഞാൻ ആയിരം തെങ്ങ് പള്ളിക്കകത്തൊന്ന് കടന്നിട്ടില്ല. അയാള് പറയുന്നൊരു വയറു വളർത്താനാണ്, അയാള് പറയുന്നൊരു സംഘാടകർക്ക് പണമുണ്ടാക്കി കൊടുക്കാനാണ്. അങ്ങനാണെങ്കിൽ എന്തുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എനിക്കിതുവരെ ഒരു പരീക്ഷണം തന്നില്ല? ആയിരം തെങ്ങ് മദ്രസക്കകത്ത് വന്നിരിക്കുന്ന പൊന്നാര പെങ്ങളേ, ഇതുവരെ ഞാൻ നിസ്കരിച്ചിട്ടില്ല, പക്ഷെ എന്നെ അല്ലാഹു പരീക്ഷിച്ചിട്ടില്ല എന്ന് പറയാ നിനക്ക് ധൈര്യമുണ്ടോ പെങ്ങളെ ഈ സരസിൽ നിന്നിട്ട്? എന്നാൽ അല്ലാഹു റസൂല് ലോകത്തോട് പഠിപ്പിച്ചരം തന്നറിയോ, അസുഖം മാത്രമാണ് പരീക്ഷണമെന്ന് കരുതല്ലേ, വാഹനാപകടം മാത്രമാണ് പരീക്ഷണമെന്ന് പറയല്ലേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പിരിമുറുക്കങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും മാത്രമാണ് പരീക്ഷണം എന്ന് നിങ്ങൾ കരുതി പോകാൻ പാടില്ല. മറിച്ച് അനുഗ്രഹങ്ങൾ പരീക്ഷണങ്ങളാണ്, നിങ്ങൾക്ക് അല്ലാഹു ചൊരിഞ്ഞു തന്നുകൊണ്ടിരിക്കുന്ന അവസരങ്ങൾ പരീക്ഷണങ്ങളാണ്. മഹാനായ വസാരി ഇമാം റളിയല്ലാഹു തആല എന്ന് പറയുകയാ, ഇന്നൽ അബദ ഇദാ അദനബ മൻ അല്ലാഹു അലൈഹി ബി അർബഈ ഖസാൽ, ഒരു അടിമ തെറ്റ് ചെയ്താൽ അവന് നാല് അനുഗ്രഹങ്ങളെ അല്ലാഹു കൊടുക്കുമെന്ന് വസാരി ഇമാം റളിയല്ലാഹു അൻഹു പറയാൻ, തെറ്റ് ചെയ്താൽ അനുഗ്രഹം കിട്ടോ? തെറ്റ് ചെയ്താൽ അനുഗ്രഹം കിട്ടാൻ പോവാണ്. കൊള്ളല്ലേ, കുറച്ച് ഇച്ചിരി വെള്ളം കൂടെ കുടിച്ച ഇന്നത്തെ ഭക്ഷണത്തിനുള്ളതായി കുറച്ചങ്ങകത്ത് പോയി. എന്തായാലും ചെയ്താൽ സമയമല്ല കേട്ടോ, നിങ്ങൾ പിന്നെ പെട്ടെന്ന് ചെയ്യാം, അല്ലെങ്കിൽ ഒരു കല്ലഞ്ഞ് തന്നാൽ ഞാൻ ഉരുത്തരാം. വേഗം ചെയ്തോളേ, ഇതൊരു പരീക്ഷണമാണ് എനിക്ക്. ചൂടില്ലേ? ഓക്കെ. ഞാൻ പറഞ്ഞില്ലടാ ചൂടില്ലെന്ന്, പിന്നെ അവനല്ലേ ലൈറ്റ് കൊണ്ട് കുടിച്ച്. ഉണ്ടായിരടാ, മിണ്ടാതിരുന്ന നല്ല കഥയൊക്കെ പറഞ്ഞുതരാം കേട്ടാ അടുത്ത വർഷം, ഇന്ന് സമയമല്ല കേട്ടാ. അപ്പോ അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് തരുന്ന പരീക്ഷണം എന്ന് പറയുന്നത് അസുഖവും ബുദ്ധിമുട്ടും മക്കൾക്ക് പനിയും അതൊന്നുമല്ല. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ അവന് നാല് നിഅമത്തുകളെ, നാല് അനുഗ്രഹങ്ങൾ അല്ലാഹു കൊടുക്കുമെന്നാണ്. ഒന്ന്, ലാ യഖ്ദുബു അൻഹു റിസ്ഖ, അവന്റെ ഭക്ഷണത്തെ അല്ലാഹു തടയാതെ കുറച്ചു നാൾ വെച്ചിരിക്കും. അതുകൊണ്ടാണ് ഈ പലിശക്കാർ പറയുന്നത്, ഉസ്താദ് പറയണ പോലെ ഞാൻ ഇത്രയും തെമ്മാടിത്തരം ചെയ്തിട്ടും എനിക്കോ എൻ്റെ മക്കൾക്കോ ഒരു ബുദ്ധിമുട്ടും അല്ലാഹു തന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇത് നിന്നെ അല്ലാ പരീക്ഷിക്കുകയാണ്. ഇതൊക്കെ ഹദീസിലുള്ളതാ, അല്ല നിനക്ക് അബദ്ധം പറ്റിയിട്ടുള്ള വാരിക്കൂലി തരണമൊന്നുമല്ല, ഇത് ഹദീസിലുള്ളതാണ്. ഒരു ബുദ്ധിമുട്ടും കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ പഹയൻ ദുഷ്ടനാരാണ്? ഫിർഔനായിരുന്നു. പച്ചക്ക് പ്രവാചകരെ ചീത്ത വിളിച്ചവർ, അല്ലാഹുവിനെ കുറ്റപ്പെടുത്തിയവർ. ആ ഫിർഔൻ മരിക്കുന്നതുവരെ ഒരു ദിവസം ഒരു മാടിനെ പൂർണ്ണമായും കഴിക്കുമായിരുന്നു. ഒരു ദിവസം ഒരു ദിവസം ഒരു മാടിനെ, നമ്മുടെ താത്തമാരെ ആലോചിച്ച് നോക്കിയേ, മാസത്തിൽ ഒരു 500 ഗ്രാം ആട്ടിറച്ചി കിട്ടണമെങ്കിൽ മച്ചാറ കയ്യും കാലും പിടിച്ച് ഇക്ക സൂപ്പറാണ് ഇക്ക അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞെങ്കിൽ കിട്ടൂ.
250 ഗ്രാം. അല്ലെങ്കിൽ പിന്നെ ഇതുപോലത്തെ ആണ്ട് നിറച്ച എല്ലാ മാസവും വയ്ക്കണം. അതിന് 1000 തെങ്ങിലും 10000 തെങ്ങ് വെച്ചാലും നടക്കത്തില്ല, അതല്ല ബുദ്ധിമുട്ടാണ്. ഇത് തന്നെ അവരെങ്ങനെങ്കിലും ഒരു പരുവത്തിന് അസുഖയിലേക്ക് ഉള്ളതുകൊണ്ട് തട്ടിക്കൊണ്ട് പോണതാ. അപ്പോ നമ്മൾ ആലോചിച്ചു നോക്ക്, ഫിറഔൻ ഒരു ദിവസം ഒരു മാട് കഴിക്കുമായിരുന്നു പൂർണ്ണമായി. ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും, ഫിറഔന്റെ വണ്ടി ഇടിച്ചില്ല, ഫിറഔന്റെ മണ്ടയിൽ തേങ്ങ വീണില്ല, ഈ കന്നന്തിരിവുകൾ മുഴുവനും കാണിച്ചിട്ടും ഒരു പനിയും ശ്വാസം മുട്ടും ചുമയും വയറ്റുള്ളൊക്കെ ഒന്നും ഫിറഔന് കൊടുത്തില്ല. നമ്മുടെ ഉമ്മാമ സുബഹ് കഴിഞ്ഞ് യാസീൻ ഒരു ദിക്ര എല്ലിക്കൊണ്ടിരിക്കുമ്പോൾ കാണാൻ തലയിറങ്ങി വീണു, നോക്കുമ്പോൾ പ്രഷർ കൂടി. ഇത്രയും നിസ്കരിച്ചിട്ട് എന്തൊരു ഉസ്താദ, എനിക്ക് മാത്രം ഇങ്ങനെ, അതാ പ്രശ്നം. അസുഖം വരുന്നത് മാത്രമാണ് പരീക്ഷണമെന്ന് കരുതല്ലേ, പ്രയാസങ്ങളും പ്രതിസന്ധികളും തരുന്നത് മാത്രമാണ് പരീക്ഷണമെന്ന് കരുതല്ലേ. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോ ആ മനുഷ്യന്റെ ഭക്ഷണം മുടക്കാതെ കൃത്യമായ അവന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത് അവൻ അല്ലാഹു കൊടുക്കുന്ന പരീക്ഷണമാണ്. അവൻ എവിടം വരെ പോകുമെന്നറിയാ അല്ലാഹു സുബ്ഹാനഹു വതആല അവന് അവസരം കൊടുക്കുകയാണ്. രണ്ടാമത് വലയലൂറു അലൈഹി ദംബ, അവന്റെ പാപം അല്ലാഹു പരസ്യമാക്കുകയില്ല. അവൻ ഒരു പ്രാവശ്യം തെറ്റ് ചെയ്തു, പക്ഷേ അല്ലാഹു പടച്ചതമ്പുരാൻ അത് മറച്ചു വെക്കുകയാണ്. രണ്ടാമത് വീണ്ടും ചെയ്തു മറച്ചു വെക്കുകയാണ്. മൂന്നാമത് വീണ്ടും ചെയ്തു മറച്ചു വെക്കുകയാണ്. ആ സമയത്ത് അവൻ കൂട്ടുകാരോട് വന്ന് പറയുന്നു, ഞാൻ വ്യഭിചരിക്കുന്ന പോലെ പോവുക, ഒരുത്തനെയും ആരും കണ്ടുപിടിക്കാത്ത വിധത്തിൽ വളരെ തന്ത്രപരമായി ഹിക്മത്തിലൂടെയാണ് എന്റെ നീക്കം എന്ന് പറയുന്നവന് തെറ്റുപറ്റി. പത്രത്തിലും വാട്സപ്പിലും ഒക്കെ ചിലവന്മാർ ആ വീട്ടിന്റെ അടിയിൽ നിന്ന് വിളിച്ചു, ചിലവരെ കട്ടിലിന്റെ അടിയിൽ നിന്ന് വിളിച്ചു എന്നൊക്കെ പറയുമ്പോ ഇത് വായിച്ചുകൊണ്ടിരിക്കുന്നവൻ പറയും, അതിനൊക്കെ ടെക്നിക്ക് വേണമളെ, അതൊക്കെ നമ്മൾ എത്ര വർഷം കൊണ്ട് ഞാൻ അങ്ങോട്ട് ചാടിപ്പോവും, ഇങ്ങോട്ട് വരും, പട്ടിക്ക് ഇച്ചിരി ബീഫ് കൊണ്ട് കൊടുക്കും, താത്ത വാതിലുറക്കും, ഞാൻ അകത്ത് കയറും, സുഖം പറയുക. ഇതുവരെ എനിക്കൊരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരസ്യമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോഴല്ല, പരസ്യമാക്കുമ്പോ മൂടോടുകൂടി പരസ്യമാക്കും. ഇപ്പൊ തൽക്കാലം അങ്ങനെ പോട്ടെ, അതൊരു പരീക്ഷണമാണ്. അത് തിരിച്ചറിഞ്ഞിട്ട് വേഗം നിർത്തണം. അതാണ് ചെറുപ്പക്കാര് ചെയ്യേണ്ടത്. സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പാപക്കറകള് തിരിച്ചറിഞ്ഞിട്ട് വളരെ വേഗം അത് അവസാനിപ്പിക്കണം. അതാണ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര് ചെയ്യേണ്ടത്. അവനെ പെട്ടെന്നല്ലാഹു ശിക്ഷിക്കുകയില്ല. അതാണ് മൂന്നാമത് വരുന്നത്, പെട്ടെന്ന് അവനെ അല്ലാഹു ശിക്ഷിക്കുകയില്ല. ഒരാള് കള്ളു കൊടുത്തു എന്ന് കരുതി പിറ്റെന്ന് രാവിലെ തന്നെ അവൻ അദാബ് കൊടുക്കുന്നില്ല. ഒരാള് വ്യഭിചരിച്ചു എന്ന് കരുതി പിറ്റെന്ന് പ്രഭാതത്തിൽ തന്നെ അവൻ അല്ലാഹു അദാബ് കൊടുക്കുന്നില്ല. വലാ യഹജിബു അൻഹു സിഹാഹ, അവന്റെ ആരോഗ്യത്തിന് ഒരു പ്രശ്നവും അല്ലാഹു കൊടുക്കുന്നില്ല. പടച്ചറമ്പ് ഇങ്ങനെ നീട്ടി നീട്ടി കൊടുക്കുകയാണ്, ഒരു പ്രതിസന്ധിയും പ്രയാസവും ഇല്ലാതെ കൊണ്ടുപോവുകയാണ്. 1000 തെങ്ങ് പള്ളിയുടെ മുമ്പ് വന്നിട്ട് അവൻ വർത്തമാനം പറയും, ഈ പള്ളിയിൽ ഞാൻ ഇന്ന് വരെ കടന്നിട്ടില്ല, പക്ഷെ അല്ലാഹു എനിക്കും എന്റെ മക്കൾക്കും ഭക്ഷണത്തിന് മുട്ട തന്നിട്ടില്ല. എന്നാൽ പള്ളിയിൽ പോകുന്നവർക്ക് അല്ലാഹു അസുഖം കൊടുക്കുന്നുണ്ട്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരീക്ഷണത്തിന്റെ രണ്ട് ഘട്ടങ്ങളാണത്, അത് നിങ്ങൾ തിരിച്ചറിയുക. ആരോരും സഹായത്തിനില്ലാത്ത മഹ്ശറാവൻ സഭയിലെ വേദനയോടെ പ്രസവിച്ച ഉമ്മ പോലും എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ എന്ന് വിളിച്ചരിക വന്നിട്ട് മോനേ ഒരു സുബ്ഹാനല്ലാഹിയുടെ പ്രതിഫലം നീ എനിക്ക് തരൂ. അങ്ങനെ തന്നാലെന്റെ പൊന്നുമോനെ ഈ ഉമ്മച്ചി അല്ലാഹു സ്വർഗത്തിലേക്ക് കടത്തുമടാ എന്ന് പറയുമ്പോ കൈകൊണ്ട് പട്ടുമാറ്റിയിട്ട് എന്റെ ഈ ചിന്ത പോലും വല്ലാത്ത അപകടത്തിലേക്കാണ്. ഉമ്മാ നിങ്ങളെ സഹായിക്കാനുള്ള സന്ദർഭമല്ല ഇവിടെ എന്ന് പറഞ്ഞ് വേദനയോടെ പ്രസവിച്ച ഇന്ന് ഈ മദ്രസയ്ക്കകത്ത് മക്കളെ മടിയിൽ വെച്ചുകൊണ്ട് സലാത്ത് വാർഷികത്തിന്റെ പ്രഭാഷണത്തിന് വന്ന എന്റെ പൊന്നാര ഉമ്മാ, നിന്നെ പരിഗണിക്കാത്ത പരലോകമുണ്ടല്ലോ. അവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ അനുഗ്രഹങ്ങൾ തന്ന തെറ്റുകാരെ വിളിച്ചിട്ട് പടച്ചറബ് പറയുമല്ലോ, നീ എപ്രകാരം വ്യഭിചരിച്ചു, പക്ഷേ നിനക്ക് ഞാൻ ഭക്ഷണം മുടക്കിയില്ല, നീ നിസ്കരിക്കാതെ നടന്നു പോയിട്ട് നിന്റെ കച്ചവടത്തിൽ ഒരു ബുദ്ധിമുട്ടും ഞാൻ തന്നില്ല, നീ രഹസ്യമായി കള്ളു കുടിച്ചിട്ട് ഞാൻ അറിയുന്നുണ്ട്, ആരും അറിയുന്നില്ലെങ്കിലും, എന്നിട്ടും നിനക്കൊരു അസുഖവും ഞാൻ തന്നില്ല, അനുഗ്രഹം മുഴുവനും ഞാൻ നിനക്ക് തന്നിട്ട് ആ പള്ളിയുടെ മുമ്പിലൂടെ നടന്നു പോയിട്ട് നീ ഒന്ന് പരിഗണിച്ചില്ലല്ലോ. അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ലക്ഷക്കണക്കിന് സലാത്തുകളിൽ വാർഷികം നടത്തിയപ്പോ ആ സരസിലൊന്ന് ചെന്നിരിക്കാൻ നിനക്ക് തോന്നിയില്ലല്ലോ. അതുകൊണ്ട് ഫാൻസാക്ക കമാനസീതനീ, എന്നെ മറന്നതുപോലെ
ഞാൻ നിന്നെ മറക്കുകയാണ്, ഒരു പരിഗണനയും നിനക്ക് ഈ ലോകത്ത് കിട്ടൂല എന്ന് പറഞ്ഞിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ അടിമയെ അദാബിന്റെ ലോകത്തേക്ക് വലിച്ചെറിയും. പടച്ചറുമ്പ് നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന് അവന്റെ അടിമകളെ ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശം അർഹതയില്ല. നമുക്ക് അള്ളാഹു അവസരങ്ങൾ തരുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, അള്ളാഹു ഞാൻ എത്ര തെറ്റ് ചെയ്തു, പക്ഷെ എനിക്ക് ഇതുവരെ നീ ഒരു അസുഖം തന്നില്ലല്ലോ റബ്ബേ. അള്ളാഹു എത്ര തെറ്റ് ചെയ്തു, ഇതുവരെ എനിക്ക് നീ ഒരു ബുദ്ധിമുട്ട് തന്നില്ലല്ലോ അല്ലാ, മാഷാ അല്ലാ. അപ്പൊ ഞാൻ തിരിച്ചറിയണം, നീ എന്നെ ഇപ്പൊ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ തിരിച്ചറിയണം. ഞാൻ നിസ്കരിച്ചില്ല, പക്ഷെ എന്റെ ഭാര്യക്കും മക്കൾക്കും ഒക്കെ നീ ധാരാളം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നിന്റെ പരീക്ഷണത്തിന് വിധേയനായി കൊണ്ടിരിക്കുകയാണെന്ന് തിരിച്ചറിയണം. ഞാൻ ഓരോ സഹോദരിമാരും ഞാൻ മാരിപ്പ് കഴിഞ്ഞിട്ട് യാസീനോലയില്ല റബ്ബേ, എന്നിട്ടും എന്റെ കുടുംബത്തിന് ബലാവും മുസീബത്തുകളൊന്നും നീ തന്നില്ല, അൽഹംദുലില്ലാ. അപ്പൊ അള്ളാഹുവേ നീ എനിക്കൊരു ചാൻസ് തന്നു നോക്കിയതാണ്, അതിനെ ഞാൻ ഈ പ്രസംഗത്തിലൂടെ ഉപകാരപ്പെടുത്തിയിട്ട് നിന്നിലേക്ക് ഞാൻ മടങ്ങുന്നു തീരുമാനിക്കുക. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വഴിയിൽ ശരീരം നിറച്ച് മാരകമായ അസുഖം കൊടുത്ത ഒരു മനുഷ്യനെ കണ്ടു. ആ മനുഷ്യന്റെ ശരീരം നിറച്ച് വ്രണങ്ങളെ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. അള്ളാഹുവേ പടച്ചവനെ ആ മനുഷ്യന് കൈകാലുകൾത്തെന്ന് പറയാൻ തന്നെ ഇല്ല. പക്ഷെ ആ മനുഷ്യൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു ചെല്ലുമ്പോ ആ മനുഷ്യൻ പറയുന്നു, അൽഹംദുലില്ലാഹ്, ഈസാ നബി ചോദിക്കുന്നു നിങ്ങൾ എന്തിനാണ് ഇപ്പൊ അൽഹംദുലില്ല പറയുന്നത്, നിങ്ങൾക്കത് പറയാൻ മാത്രമുള്ള അനുഗ്രഹങ്ങളൊന്നും അല്ലാഹു തന്നിട്ടില്ലല്ലോ. ആ സമയത്ത് ഈസാ നബി അലൈഹി സ്വലാമിനോട് ആ മനുഷ്യൻ പറയുന്നു, നബിയേ എനിക്ക് ഇതിൽ കുറച്ച് അല്ലാഹുവിനോട് നാളെ കണക്ക് പറഞ്ഞാ മതിയല്ലോ, എനിക്ക് രണ്ട് കൈ അല്ലാഹു തന്നിട്ടില്ലാത്തത് കൊണ്ട് അല്ലാഹു കൈ നീ എന്തിന് ചെലവഴിച്ചു എന്നോട് ചോദിക്കൂലല്ലോ. കാലുകൾ അല്ലാഹു തന്നിട്ടില്ലാത്തത് കൊണ്ട് എവിടേക്കാണ് ആ കാലുകൊണ്ട് നടന്നു പോകുന്ന അല്ലാഹു ചോദിക്കൂലല്ലോ. എന്തായാലും നിങ്ങളെ ചെറുപ്പക്കാരാ, ഇന്ന സമവൽ ബസറവൽ ഫുആദ കുല്ലൂല ഇക്കാന അൻഹു മസൂല. അള്ളാഹു നിനക്ക് തന്നിരിക്കുന്ന കണ്ണും കാതും കാലും കയ്യുമെല്ലാം ഹൃദയം ഉൾപ്പെടെ സർവ്വതും എന്തിന് ചെലവഴിച്ചു എന്ന് അള്ളാഹു നാളെ പരലോകത്ത് ചോദിക്കുമെന്ന് ഖുർആനിലൂടെ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹു നിനക്ക് തന്ന അനുഗ്രഹം നീ എന്തിന് ചെലവഴിച്ചെന്ന് ചോദിക്കും. അള്ളാഹു നിനക്ക് തന്ന ആഫിയത്ത് എന്തിന് ചെലവഴിച്ചെന്ന് ചോദിക്കും. അള്ളാഹു നിനക്ക് തന്ന കണ്ണ് എന്തിന് ചെലവഴിച്ചെന്ന് ചോദിക്കും. നമ്മളാരും അറിയില്ല, അള്ളാഹു നമുക്ക് തന്ന മഹത്തായ അത്ഭുതങ്ങളെ അറിയില്ല. രണ്ടു ദിവസം മുമ്പ് മഞ്ചേരിയിൽ പ്രസംഗിക്കുമ്പോൾ അവിടെ ഒരു തുണ്ടെഴുതി തന്നതാണ്, ഉസ്താദേ എന്റെ ഒന്നര വയസ്സുള്ള കുഞ്ഞിന് മലദ്വാരം തെറ്റിയിരിക്കുകയാണ്. ആ കുഞ്ഞിന്റെ മലവിസർജനം വരുന്നത് വയറ്റിനകത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി വയറ്റിനകത്ത് ഹോളിട്ടിട്ട് ആ ഹോളിന്റെ അകത്തിലൂടെയാണ് മലം പുറപ്പെടുക്കുന്നതെന്ന് പറയുമ്പോ, മരണവേദനയോടെ പ്രസവിച്ച ഉമ്മാക്ക് അതിനേക്കാളും വലിയ വേദന കൊടുത്തുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരീക്ഷിക്കുമ്പോ അല്ലാഹു തന്ന ആരോഗ്യത്തിന് പകരം നിന്നെ ചോദ്യം ചെയ്യുമ്പോ എന്ത് മറുപടി പറയും ചെറുപ്പക്കാരാ? മാണിയൂർ ഉസ്താദിന്റെ അടുത്തൊരു കുഞ്ഞിനെ കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചിട്ട് ആ കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞതെന്തെന്നറിയോ? ഒരുപാട് വർഷം കഴിഞ്ഞു മക്കളില്ലാതെ വിഷമിച്ചിരുന്നപ്പോ അവസാനം അല്ലാഹു സുബ്ഹാനഹു വതആല ദുആ കൊണ്ട് ബറക്കത്ത് കൊണ്ട് ഒരു കുഞ്ഞിനെ തരികയാ. ആ കുഞ്ഞിനെ പ്രസവിക്കുമ്പോ ഉസ്താദേ ഞാൻ ലേബർ റൂമിന്റെ ഫ്രണ്ടിലുണ്ട്. ഉസ്താദൊക്കെ പ്രസംഗത്തിൽ പറയുമല്ലോ, ലേബർ റൂമിന്റെ അടുത്ത് പോയി നിന്നുകൊണ്ട് ഭാര്യ നിലവിളിക്കുന്നത് കേൾക്കുമ്പോ അവളോടൊരു ബഹുമാനം തോന്നുമെന്ന്, അതിനുവേണ്ടി ഞാൻ അവിടെ പോയി നിന്നിട്ടുണ്ട് ഉസ്താറേ. പ്രസവം കഴിഞ്ഞു ആൺകുട്ടിയാണെന്ന് സിസ്റ്റർ വന്ന് പറഞ്ഞു, ഉസ്താറേ എന്നോടൊപ്പം എന്റെ ഭാര്യയോടൊപ്പം കിടന്ന എല്ലാ സ്ത്രീകളും പ്രസവിച്ചു, അവരുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നെല്ലാം കാണിച്ചു, പക്ഷെ എന്റെ കുഞ്ഞിനെയും എന്റെ ഭാര്യയും മാത്രം പുറത്തു കൊണ്ടുവന്നില്ല, എന്റെ കുഞ്ഞിനെയും എന്റെ ഭാര്യയും മാത്രം പുറത്തേക്ക് കൊണ്ടുവന്നില്ല. ഞാൻ വല്ലാതെ സങ്കടപ്പെട്ടു പോയി. ഞാൻ സിസ്റ്ററോട് ചോദിച്ചു, എന്റെ പ്രിയപ്പെട്ടവൾക്ക് എന്ത് പറ്റിപ്പോയി, എന്റെ കുഞ്ഞിനെന്ത് പറ്റിപ്പോയി? അവളുടെ ഉമ്മയുണ്ട്, എന്റെ ഉമ്മയുണ്ട്. അവസാനം അള്ളാഹുവേ പടച്ചവനെ ഒരു വെള്ളത്തുണിയിൽ ഇങ്ങനെ വെച്ചിട്ട് എന്റെ കുഞ്ഞിനെ കൊണ്ടുവന്നു, കൈകാലുകളെ ചലിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, അൽഹംദുലില്ലാ മരിച്ചില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഇത്ര താമസം വന്നതെന്ന് എനിക്കറിയില്ല. ഉമ്മ എന്റെ കുഞ്ഞിനെ വാരിയെടുത്ത് മുത്തം കൊടുത്തു, പെട്ടെന്നും കരയാൻ തുടങ്ങി. ഞാൻ ചെന്നു ചോദിച്ചു, ഉമ്മാ നിങ്ങൾ എന്തിനാ കരയുന്നത്? ആ സമയത്ത് പ്രിയപ്പെട്ട ഉമ്മ പറയുന്നു, മോനേ
നീ നിന്റെ കുഞ്ഞിനെ കാണുന്നുണ്ടെങ്കിലും 17 വർഷം കൊണ്ട് കാത്തിരുന്ന് നിന്നെ കാണാൻ നിന്റെ കുഞ്ഞിനെല്ലാവരും കാഴ്ച കൊടുത്തിട്ടില്ലല്ലോ. ആ കണ്ണിന്റെ ഭാഗത്ത് ചെറിയ ഒരു വര മാത്രമേ ഉള്ളൂ, കൃഷ്ണമണിയില്ല, കാഴ്ചയില്ല. ആ പ്രിയപ്പെട്ട സഹോദരൻ പറയും, ഉസ്താദേ ഏതെങ്കിലും തങ്ങളെടുത്ത് കൊണ്ടുപോകാൻ പറ്റുമോ? നിങ്ങൾ പ്രസംഗിക്കുന്ന മാണി ഉസ്താദിനെ കുറിച്ചൊക്കെ പറയുമ്പോ അവിടേക്കൊന്ന് കൊണ്ടുപോകാൻ പറ്റുമോ? എവിടേക്കെങ്കിലും ഒന്ന് കൊണ്ടുപോയിട്ടും ഇത് കുഞ്ഞിന് വേണ്ടിയിട്ട് ചെറിയ ഒരു സമാധാനത്തിന് വേണ്ടി ഒരു ചികിത്സ നടത്താൻ പറ്റുമോ? എന്റെ മുമ്പിലിരിക്കുന്ന പെങ്ങളേ, പാതിരാ സമയത്ത് നിന്റെ മൊബൈലിലൂടെ നീ കണ്ടുകൊണ്ടിരിക്കുന്നവരെന്താ, അല്ലാഹു നിനക്ക് തന്ന അനുഗ്രഹങ്ങളെ എണ്ണി എണ്ണി പറഞ്ഞതിന്റെ കൂട്ടത്തിൽ അല്ലാഹു ആദ്യം പറഞ്ഞത് അലം ജല്ലഹു ഐനൈ, നാം നിങ്ങൾക്ക് കണ്ണുകളെ തന്നില്ലേ എന്നാണ്. ഒന്നും വില നമുക്കറിയില്ല, അത് നഷ്ടപ്പെടുമ്പോഴാണ് അറിയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വൈകല്യങ്ങളെ തൊട്ട് നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇതെല്ലാം പ്രാരാബ്ദങ്ങളുടെ നിമിഷങ്ങളും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനെ ആയത്. അതായത് 1000 തെങ്ങൽ എല്ലാവരെയും 25 വയസ്സായപ്പോഴല്ല പ്രസവിച്ചിട്ടത്. ആദ്യം ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വീണു, പിന്നെ എന്താണ് കുളിപ്പിച്ചു, പിന്നെ കുളിപ്പിക്കുമ്പോ ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കുളിപ്പിക്കണ താത്തമാരിങ്ങനെ ഇങ്ങനെ ഊതൂലേ. ചില ഉമ്മാമാരെ കുളിപ്പിക്കാൻ കൊണ്ടാക്കി ചിലപ്പോൾ ദുപ്പം ചെയ്യും മുറുക്കാൻ ചവച്ചിട്ട്, വയറ്റിലും പിന്നെ കണ്ണിലും ചെവിയിലൊക്കെ ഊതൂലേ. നല്ല രസമാണ് ആ കുളിപ്പിക്കണേ കാണാൻ. ഞാനിങ്ങനെ പ്രസംഗമില്ലാത്ത ദിവസം വീട്ടിലിരുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, നല്ല രസമാണ്. അങ്ങനെ വയറ്റിലിങ്ങനെ ഊതുക, ചെവിയിലിങ്ങനെ ഊതുക, അതൊക്കെ ചെയ്യുക. പിന്നെ ഇങ്ങനെ കുഞ്ഞിൻ്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക. ഇപ്പം എൻ്റെ ഇളയ കുഞ്ഞിനെ കുളിപ്പിക്കാൻ വന്ന ഇത്ത ഇങ്ങനെ ആക്കിയപ്പോൾ എൻ്റെ മൂത്ത മോൻ പോയിട്ട് ആ താത്താടെ പുറകിൽ പോയി ഒറ്റ ഇടി, എൻ്റെ വാവേ എന്തിനാ കൈ പിടിച്ച് ഓടിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് പേടി തോന്നാണ്, അതിങ്ങനെ ആക്കി ഒക്കെ ആക്കിയിട്ടാണ് റെഡി. നമ്മളെല്ലാവരും അങ്ങനെ തന്നെ. ഇന്ന് നമ്മൾ ഉമ്മാക്ക് നേരെ കൈ ചൂണ്ടുന്നു, ഇന്ന് നമ്മൾ വാപ്പായെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു. അന്ന് ഇവരൊക്കെ നമ്മുടെ കയ്യിൽ നമ്മുടെ നഖത്തിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസം വരുമ്പോൾ കരഞ്ഞിട്ട് ഓടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമായിരുന്നു. അതൊക്കെ നമ്മൾ മറന്നുപോയി. മഹാന്മാർ പറയുന്നുണ്ട്, കൊഞ്ചി കൊഞ്ചി രണ്ടേ കാല്, കൊഞ്ചൽ തീർന്നാൽ 4 കാല്, 60-ൽ 70-ൽ 3 കാല്, ആകെ 96 കാല്. മനസ്സിലായോ? മനസ്സിലായോ? കൊഞ്ചി കൊഞ്ചി രണ്ടേ കാലെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പ്രസവിച്ചിട്ട ആ ചെറിയ സമയത്ത് പിച്ച വെക്കണ സമയത്ത് കൊഞ്ചി കൊഞ്ചി നടക്കുമ്പോൾ 2 കാല് നമുക്കുണ്ട്. കൊഞ്ചം തീർന്നാൽ 4 കാല്, കൊഞ്ചം തീർന്നാൽ 4 കാല്, 2 കാല്, പിന്നെ 4 കാല്, അത് കഴിഞ്ഞിട്ട് 60-ൽ 70-ൽ 3 കാല്. 60-ൽ 70-ൽ എന്ന് പറഞ്ഞാൽ 3 കാലെന്ന് പറഞ്ഞാൽ 2 കാലും ഉണ്ടാവും, പിന്നെ ഒരു വടിക്കാലും ഉണ്ടാവും. ഇപ്പം അങ്ങനെ വടി കൊണ്ട് നടക്കണവരൊന്നുമില്ല. കാരണം എന്താ, അതിനു മുമ്പ് തന്നെ എല്ലാവരും മരിക്കുന്നുണ്ട്. ഇപ്പം അപ്പോൾ അവർക്ക് ആരോഗ്യം ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. വടി കുത്തി നടക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കുകയാണ് ഇപ്പോൾ ചെറുപ്പക്കാർ. ഒന്നുമല്ലെങ്കിലും ഉപ്പാപ്പാക്ക് സുഖമില്ല എന്ന് പറയുമ്പോൾ തന്നെ മക്കൾ പറയൂ, അങ്ങോട്ട് പോകുമ്പോൾ ഉപ്പാപ്പ ചെല്ലും, മരുമോള് പറയും നിങ്ങളുടെ വാപ്പായെ കൊണ്ട് തോറ്റു. വീഗാലാൻഡിൽ പോകാൻ പോകുമ്പോൾ ആ കളവൻ പറമ്പൂടെ എടുത്തിട്ടുണ്ട്, വരെ ഇയാളെ കൊണ്ട് തോറ്റു, ഇയാളെ മരിക്കത്തും ഇല്ല. അപ്പോൾ അവസാനം ഇവിടെ കാണാൻ ഒരു ചെറിയ മുഴ വരും. അപ്പോൾ മോൻ പറയും, വാപ്പാ ഹലോ ഡാഡ് ഒരു ഓപ്പറേഷൻ നടത്തിയാലോ. ഭയങ്കര സന്തോഷം വാപ്പച്ചിക്ക് മോന് വല്ലാത്ത സ്നേഹം. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കൂരമ്പോൾ ഞാൻ എൻ്റെ കൊടുത്ത് പെട്ടെന്ന് തന്നെ കീറി മുറിച്ച് അവിടെ നിന്ന് തിരിച്ച് കൊണ്ടുപോകണ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടായിരിക്കും ആ രീതിയിൽ വലിച്ച് കീറി ഒട്ടിച്ചങ്ങ് വയ്ക്കും. ഇനി ഇതൊന്നും അല്ലെങ്കിൽ ഡാഡിനോട് പറയും, ഉപ്പാ നിങ്ങളോട് ഞാൻ ഒരുപാട് സമ്പാദിച്ചു, നിങ്ങൾ എനിക്ക് ചെറുതിലെ കാറ് വാങ്ങിച്ചു തന്നു, ചെറുതിലെ പിന്നെ പപ്പപ്പ ബി പി വാങ്ങിച്ചു തന്നു, സ്ക്രൂട്ടർ വാങ്ങിച്ചു തന്നു, അതൊക്കെ വാങ്ങിച്ചു തന്നുകൊണ്ട് ഉപ്പാപ്പാക്ക് ഞാനൊരു സ്കൂട്ടി വാങ്ങിച്ചു തരട്ടെ. എന്തിനാണെന്നറിയോ സ്കൂട്ടി? വയ്യനാട് ജംഗ്ഷനിൽ വെച്ച് കയറ്റി എഴുതിയിട്ട് വർദ്ധി അങ്ങോട്ട് കൊടുക്കും, പാണ്ടി ലോറി ഒന്ന് കയറിയും കറങ്ങും, ഹത്തം പോകയാ കഴിഞ്ഞു, 50,000 രൂപയ്ക്ക് കാര്യം കഴിഞ്ഞു. ഇന്ന് ആരുമില്ല, ഞാൻ വെറുതെ പറയുന്നവരൊന്നുമല്ല. ഇന്ന് ആരാ ഉള്ളത്? പ്രായാധിക്യത്തിന്റെ പടുങ്കുടിയിൽ വീണവർ ആരാ ഉള്ളത്? വളരെ അപൂർവം ചില ആളുകൾ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു. ആകെ 96 കാലെന്ന് പറഞ്ഞാൽ 90 വയസ്സൊക്കെ എത്തുമ്പോൾ പിന്നെ കിട്ടുന്ന വണ്ടി 6 കാലാണ്, 6 കാല സന്തൂക്കി കയറ്റി കൊണ്ടുപോകലാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതം. ഇത് അവർക്കും നമുക്കുമൊക്കെ കണക്ക് തന്നെ. ഇന്ന് അവരാണത് അനുഭവിക്കുന്നതെങ്കിൽ നാളെ നമ്മൾ. ഇന്ന് ചെറുപ്പക്കാരൊക്കെ പ്രായം ചെന്നവരെ നോക്കിയിട്ട് അങ്ങോട്ട് മാറിയേക്ക് കളവ, ചോറ് വിളമ്പട്ടെ, സ്വലാത്താണെന്ന് പറഞ്ഞൂടെ, ശരിയായിക്കളെ എന്നൊക്കെ പറയൂലേ. ഇതുപോലെ പണ്ട് അവർ കുറെ ആൾക്കാരെ ശരിയാക്കിയതാ. ഇന്ന് അവർക്ക് ഒന്നിനും വയ്യ, കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ആ ചോറിന്റെ അടുത്ത് പോയിരുന്ന് ഇങ്ങനെ നോക്കിയിട്ടിരുന്നിട്ടെങ്കിൽ പോകും. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇന്ന് ഈ ജാട കാണിക്കുമ്പോൾ നാളെ ഒരു സമയത്ത് നിങ്ങളും ഇതുപോലെ വരുന്ന തലമുറ നിങ്ങളെ ചവിട്ടിത്തേക്കുമെന്ന് മറന്നു പോകരുത്. അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളെ കാക്കണേ. ഒന്നും പറയപ്പെടാത്ത ഒരു കാലഘട്ടം നിങ്ങൾക്ക് വന്നു പോയിട്ടുണ്ട്. എന്നാൽ യുവത്വത്തിന് അല്ലാഹ് തന്നിരിക്കുന്നത് അനുഗ്രഹം മാത്രമല്ല, അതൊരു പരീക്ഷണം കൂടിയാണ്. അതിന്റെ വിലയറിയണമെങ്കിൽ
പ്രായാധിക്യത്തിലേക്ക് എത്തുമ്പോഴാണ് അള്ളാഹു തന്നിരുന്ന ആരോഗ്യമുള്ള സമയത്തിന്റെ വില നമ്മൾ അറിയുക. അള്ളാഹുവെ പടച്ചവനെ, മലബാറിൽ ഒരു പ്രിയപ്പെട്ട രണ്ട് മൂന്ന് ഉസ്താദുമാര് പറഞ്ഞു, ഉസ്താദെ നിങ്ങൾ വന്നാ കുറച്ച് പൈസ കിട്ടുന്ന വീടുണ്ട് ഞങ്ങളുടെ പള്ളിക്കാണ്, ഞങ്ങളുടെ സംഘടനക്കാണ്, ഞങ്ങളുടെ സ്ഥാപനത്തിലാണ്. അങ്ങനെ അവരോടൊപ്പം ഞങ്ങൾ ഒരു വീട്ടിൽ ചെന്നു. യാ അല്ലാഹ്, 5 മിനിറ്റ് വീടിന്റെ ഹാളിൽ ഞങ്ങൾ ഇരിക്കുമ്പോ ആ പ്രിയപ്പെട്ട മകൻ ഇറങ്ങി വന്നു. ആ വീടിന്റെ ഒരു മൂലക്ക് വാപ്പ കിടന്നുറങ്ങുന്നുണ്ട്, ചെറിയ ഒരു ബെഞ്ചിന്റെ മുകളിൽ, ഒരു സോഫ സെറ്റിന്റെ മുകളില്. ആ പ്രിയപ്പെട്ട വാപ്പ അന്നേരം ഉണർന്നു. മകൻ വന്ന് കുറെ നേരം സംസാരിച്ചിട്ട് അകത്തുപോയി വെള്ളമെടുക്കാൻ പോയപ്പോ ഈ പ്രിയപ്പെട്ട പിതാവ് ഞങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് പൈസ തരുമ്പോ നിങ്ങളും മകനോട് എനിക്ക് വല്ലപ്പോഴും ഒന്ന് ഭക്ഷണം തരാം, പറഞ്ഞു കൊടുക്കണേ എന്ന് പറയുമ്പോ സ്നേഹസാഗരത്തിലുള്ള 10-40 വരുന്ന ആരോരുമില്ലാത്ത വൃദ്ധജനങ്ങള് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന പാവപ്പെട്ടവന്റെ കണ്ടമിടറിപ്പോയി. അള്ളാഹുവേ, കൊട്ടാര സമുച്ചയമായ വീടിന്റെ ഒരു മൂലക്ക് പൊന്നുമോന് ഭക്ഷണം കഴിക്കാതെ വാപ്പ ഇട്ടിരിക്കുകയാണ്. എല്ലാവരും പൈസ ഒക്കെ വാങ്ങി രസീതൊക്കെ കൊടുത്ത് പുറത്തിറങ്ങിയപ്പോ ഈ മകനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, വാപ്പാക്ക് നിങ്ങൾ എന്താ ഫുഡ് കൊടുക്കാത്തത്? ഉസ്താറെ നിങ്ങൾ വിഷമിക്കരുത്, വാപ്പാക്ക് ഇപ്പൊ ഒരു അസുഖമുണ്ട്, എന്ത് കഴിച്ചാലും മലം പോകുന്നത് എപ്പോഴാണെന്നറിയില്ല, അതുകൊണ്ട് കട്ടിലും അതുപോലെ സോഫാ സെറ്റും കസേരയും ഒക്കെ എപ്പോഴും മലമൂത്ര വിസർജനമാണ്, അതുകൊണ്ട് എന്റെ ഭാര്യയുടെ ഓർഡറാണ്, 3 ആഴ്ച കൊണ്ട് ഞങ്ങൾ വാപ്പാക്ക് അരി ആഹാരം കഴിക്കാൻ കൊടുത്തിട്ടില്ല. അല്ലാഹുവേ പഠിച്ചവരെ അങ്ങനൊരു അവസ്ഥ നിങ്ങൾക്ക് വരുത്തരുത് റബ്ബേ, അങ്ങനൊരു അവസ്ഥ നിങ്ങൾക്ക് വരുത്തരുത്. അതാ മരുമകളുടെ ഓർഡറാണ്, 3 ആഴ്ചയായിട്ട് ഒന്നും കൊടുത്തിട്ടില്ല ഉസ്താദെ, വിഷമിക്കരുത്, ഇതിനകത്തും മുഴുവനും ഇങ്ങനെ വാപ്പ മലമൂത്ര വിസർജനം നടത്താണ്. അല്ലാഹുവെ, കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തുന്ന ഒരു അസുഖവും ഒരു ബുദ്ധിമുട്ടും ഈ പാവപ്പെട്ട ഞങ്ങൾക്ക് ആർക്കും നീ തരരുത് റബ്ബേ. അതിനു മുമ്പ് അല്ലാഹുവെ നല്ല ആരോഗ്യമുള്ള അവസ്ഥയിൽ തന്നെ സ്വന്തമായി ശാരീരികാവസ്ഥകൾ നിർവഹിക്കുന്ന, മലമൂത്ര വിസർജന ചെയ്ത് വൃത്തിയാക്കുന്ന ആ ഒരവസ്ഥയിൽ ഞങ്ങളെ നീ മരിപ്പിക്കണേ റബ്ബേ. അങ്ങനെയാണ് ദ്വാരക്കേണ്ടത്. കാരണം ഇനി വരുന്ന തലമുറ നമ്മളെ ഏത് രീതിയിൽ നോക്കുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പടച്ചു കാത്തിരശിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സരസിൽ സഹാബികളൊക്കെ ഇരിക്കുമ്പോ വഹും ജുലൂസുൻ ഹൗല റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സരസിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രിയപ്പെട്ട യുവാവ് കടന്നു വരുന്നത് എറുത്തതീ ജിൽബാബ മുറക്കം ബാലിയ കഷണം വെച്ച തുണി കൊണ്ട് തുന്നിപ്പിടിപ്പിച്ച വസ്ത്രം ധരിച്ച നല്ല കാണാൻ ഭംഗിയുള്ള മെലിഞ്ഞുണങ്ങിപ്പോയ ഒരു മനുഷ്യൻ കടന്നു വരുന്നുണ്ട്. അല്ലാഹുവിന്റെ റസൂലിന്റെ കണ്ണിങ്ങനെ നിറഞ്ഞിടുകാൻ തുടങ്ങി. ആരായിരുന്നു എന്ന് സഹാബത്ത് പറയുന്നു, ഔഫാഹും ബഹാം വജമാലം വശമാല വശബാബാ. സഹാബത്തിൽ ഏറ്റവും വലിയ ധീരതയുള്ള ആളായിരുന്നു, സഹാബത്തിൽ ഏറ്റവും വലിയ സൗന്ദര്യമുള്ള ആളായിരുന്നു, സഹാബത്തിൽ ഏറ്റവും വലിയ കാണാൻ ചുങ്കുള്ള ചെറുപ്പക്കാരനായിരുന്നു ആ കടന്നു വന്നത്. ഇപ്പോ മെലിഞ്ഞുണങ്ങിപ്പോയി, കണ്ണെല്ലാം കുടിയിലേക്ക് വീണുപോയി. ആ മനുഷ്യൻ നടന്നു വരുമ്പോ അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു, ആരാണാ കടന്നു വരുന്നതെന്നറിയോ, ആരാണാ കടന്നു വരുന്നതെന്നറിയോ? ഇസ്ലാമിന്റെ പ്രബോധനത്തിന്റെ സമയമായപ്പോ ദാറുൽ അർക്കമിൽ വന്നിട്ട് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനായി മിസ്അബ് ഇബ്നു ഉമൈർ കടന്നു വന്നു. എല്ലാ ദിവസവും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം കാണാൻ കൊതിയാണ് മിസ്അബിന്. ആ പ്രിയപ്പെട്ട മിസ്അബ് വന്ന് പ്രവാചകരോട് ദീനിനെ കുറിച്ച് പഠിച്ചിട്ട് അല്ലാഹുവിന്റെ റസൂലേ ഞാൻ വിശ്വസിക്കാം നബിയേ, അള്ളാഹന്റെ ഹബീബ് പറഞ്ഞു, മിസ്അബേ നിന്റെ ഉമ്മ അറിയാൻ പാടില്ല, നിന്റെ ഉമ്മ ഇവിടത്തെ വില്ലത്തിയാണ്, നീ മുസ്ലിമാ എന്നറിഞ്ഞാ നിന്നെ കൊന്നുകളയും മിസ്അബേ, നിന്റെ ഉമ്മ വല്ലാത്ത ധൈര്യശാലിയാണ്. പക്ഷേ മഹാനായ മിസ്അബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അറിയില്ല നബിയേ, അറിയില്ല. എല്ലാ ദിവസവും ദാറുൽ അർക്കമിൽ വന്ന് ഇൽമു പഠിച്ചിട്ട് മഹാനായ മിസ്അബ് റളിയല്ലാഹു അൻഹു മടങ്ങി പോകുമായിരുന്നു. ഒരു ദിവസം അല്ലാഹുവിന്റെ റസൂലിന്റെ അടുത്ത് പോയി മടങ്ങി വരുമ്പോ ഒരു സഹോദരൻ കാണുകയാണ്. ആ സഹോദരൻ പറഞ്ഞു, നിന്റെ ഉമ്മയോട് ഞാനിന്ന് വിവരം പറഞ്ഞു കൊടുക്കും മിസ്അബേ, നിന്റെ ഉമ്മയോട് ഞാനിന്ന് വിവരം പറഞ്ഞു കൊടുക്കും മിസ്അബേ. ലാ യഖാഫു അലാ അല്ലാഹിൽ അർളി ഖുവത്തൻ സിവാ ഉമ്മിഹി, ഉമ്മയെ അല്ലാതെ ഈ ഭൂമിയിൽ മിസ്അബിന് വേറെ ഒരു മനുഷ്യനെയും പേടിയില്ല. അങ്ങനെ ഉമ്മയോട് വിവരം പറഞ്ഞിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ മഹാനായ മിസ്അബ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ചെല്ലുമ്പോ ഉമ്മ ഏർപ്പാട് ചെയ്ത കിങ്കരന്മാര് മഹാനായ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യും കാലും ചങ്ങലക്കിട്ട് കെട്ടുകയാണ്.
മഹാനായ ഭക്ഷണം കൊടുക്കുന്നില്ല, ദിവസങ്ങളോളം മഹാനായ മിസ്ബർ അലിയല്ലാഹുവിന് ഭക്ഷണം കഴിക്കാതെ വിശന്നിരുന്നു. മഹാനായ മിസ്ബർ അലിയല്ലാഹുവിന്റെ ഉമ്മ വന്നിട്ട് പറഞ്ഞു, മോനെ നിനക്കെന്തു കുറവാടാ ഞാൻ വരുത്തിയിട്ടുള്ളത്, ഈ അറേബ്യൻ മണ്ണില് ഒരുപാട് സുന്ദരികളായ പെണ്ണ് നിന്നെ പോലെ സുന്ദരനായ മിസ്ബനെ കൊതിച്ചു കടിയുന്നില്ലേ മിസ്ബേ. ആ സഹോദരിമാര് ഇപ്പോഴും എപ്പോഴും കൊതിക്കുന്നത് നിന്റെ ശരീരമാണ്. ആ നീയെന്തിനാണ് ഇങ്ങനെ പട്ടിണി കിടന്ന് മുഹമ്മദിന് വേണ്ടി തിരിഞ്ഞടങ്ങുന്നത്? ഹാനായ മിസ്ബർ റളിയല്ലാഹു അൻഹു ആ സമയത്ത് നിന്റെ നാവിലൂടെ പറഞ്ഞത്, സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ. ആ മുഖം കണ്ടാൽ എങ്ങനെയാണ്, അടുത്തു ചെന്നിരുന്നാൽ എങ്ങനെയാണ്, സംസാരിച്ചു തുടങ്ങിയാൽ എങ്ങനെയാണ്, ആ സ്നേഹം കിട്ടിയാൽ എങ്ങനെയാണ്? അല്ലാഹുവേ ഞങ്ങൾക്കും അത് തിരിച്ചറിയാനും മനസ്സിലാക്കാനുമുള്ള ഭാഗ്യം തരണയല്ലാ. മഹാനായ മിസ്ബർ റളിയല്ലാഹു തആല പട്ടിണി കിടന്നു, ശരീരമെല്ലാം വല്ലാതെ ശുഷ്കിച്ചു പോയി. അവിടെ തന്നെ ഉമ്മ പൈസ കൊടുത്ത് ആളുകൾ വന്ന് മിസ്ബർ റളിയല്ലാഹുവിനെ ഉപദ്രവിക്കാൻ തുടങ്ങി. എന്നിട്ടും മിസ്ബർ റളിയല്ലാഹുവിന് തകർന്നില്ല. അവസാനം മുത്തറസൂലും സഹാബത്തും ഹിജറ പോകുന്നു എന്നറിഞ്ഞപ്പോ പാറാവുകാരെ വെട്ടിച്ചുകൊണ്ട് ചങ്ങലക്കണ്ണി പൊട്ടിച്ചുകൊണ്ട് മഹാനായ മിസ്ബർ ഉമൈർ റളിയല്ലാഹുവിന് പുറപ്പെ ചാടുകയാണ്. ഉമ്മയും അനുയായികളും പിന്നാലെ ഓടിയിട്ട് പറഞ്ഞു, മിസ്ബേ നീ പോകുന്നെങ്കിൽ പൊക്കോ, അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെ മദീനത്ത് പൊക്കോ. പക്ഷേ മിസ്ബേ നിനക്കിനി ഒരു ഉമ്മയുണ്ടെന്ന് പറഞ്ഞ് ഇനി ഒരിക്കലും ഈ വലിയ കൊട്ടാരത്തിലേക്ക് വരല്ലേ മിസ്ബേ. ഉമ്മയെ വല്ലാതെ സ്നേഹിച്ചിരുന്ന മിസ്ബ്, ഉമ്മയെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്ന മിസ്ബ് ആ ഉമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഉമ്മ നിങ്ങൾക്ക് എന്റെ ഹബീബിന്റെ സ്നേഹമറിയില്ല, ഉമ്മ നിങ്ങൾക്ക് എന്റെ മുത്തറസൂലിന്റെ സ്നേഹമറിയില്ല, ഉമ്മ ഒരുമ്മയുടെ സ്നേഹമല്ല ആയിരം ഉമ്മയുടെ സ്നേഹമാണ് എനിക്ക് എന്റെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തരുന്നതും അന്ത ഉമ്മുൻ അംബൂ മറായിനാ ഫീമാ മിസ്ല ഹുസ്നിക ഖത്തുയാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി. അല്ലാഹു നമ്മുടെ സ്വലാത്തുകളെ സ്വീകരിക്കുമാറാകട്ടെ. നാളെ പരലോകത്തും അങ്ങനെ തന്നെ ഹൗദിന്റെ ചാരത്ത് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്തങ്ങൾ എന്റെ ഉമ്മത്തിന് ഞാൻ വെള്ളം കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുന്ന ഹൗദുൽ കൗസറിന്റെ ചാരത്ത്. അല്ലാഹുവേ പടച്ചവനെ ആയിരം തെങ്ങ് മുസ്ലിം ജമാഅത്തുകാർ ഈ കാണിക്കുന്ന ത്യാഗം, ഈ ചോറ് വെക്കൽ, ഈ കഷ്ടപ്പെടൽ, ഈ ദിവസങ്ങളോളമുള്ള പ്രഭാഷണം, തിങ്ങി നിറഞ്ഞ സദസ്സിനെ അടുക്കും ചിട്ടയോടും കൂടി അണിയിച്ചൊരുക്കി ഇരുത്തൽ, ഈ പന്തലും ഈ സ്റ്റേജും ഈ കൈകാര്യം ചെയ്യലും എല്ലാം വലിയ ത്യാഗമാണ്. നിങ്ങൾ ഈ മഹലിനോടൊപ്പം ചേർന്ന് നിന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊരുത്തം നേടുക. ആരംഭ റസൂലിന്റെ ഹൗദുൽ കൗസർ നാളെ നമുക്ക് അല്ലാഹു തരുമാറാകട്ടെ. ആ നിയ്യത്തിൽ ആയിരം തെങ്ങ് മുസ്ലിം ജമാഅത്ത് പുതിയതായി ആഗ്രഹിക്കുന്ന തരത്തിൽ ഇവിടെ കബറടക്കുന്നതിന് കുറെ പ്രയാസങ്ങളുണ്ട്. ഇനി കുറച്ച് വസ്തു വാങ്ങി ആ വസ്തുവിന്റെ മണ്ണെടുത്ത് പുതിയ സ്ഥലത്തേക്ക് ഇട്ടെങ്കിലേ അവിടെ നല്ലതുപോലെ കബർ വെട്ടാനും മറ്റുമൊക്കെ കഴിയുള്ളൂ. വലിയ പ്രയാസമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഇന്ന് തുടക്കത്തിൽ ഇപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ബക്കറ്റ് കൊടുത്തു വിടുമ്പോ നിങ്ങളൊരു നിയ്യത്ത് മനസ്സിൽ കരുതണം. അല്ലാഹുവേ പടച്ചവനെ ഇതിന് പകരം നിന്റെ പുന്നാര ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൗദുൽ കൗസർ നീ ഞങ്ങൾക്ക് തരണേ അല്ലാഹ്, നീ ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. പടച്ചവനെ ഞങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ബക്കറ്റിലേക്ക്, ആയിരം തെങ്ങിലും എന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ബക്കറ്റിലേക്ക് ഞങ്ങളിടുന്ന സ്വലക്കയുടെ ബറക്കത്ത് കൊണ്ട് നാളെ പുന്നാര ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൗദുൽ കൗസർ ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. ഒരാൾ തന്നെ രണ്ട് ബക്കറ്റാ? ഓ ഭയങ്കര കഴിവ് തന്നെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു സ്വീകരിക്കട്ടെ. രണ്ടു നേരോട് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കി. ഓരോരുത്തരും ഓരോ ബക്കറ്റ് കൊണ്ടുപോയാൽ മതി. ഒന്ന് ഹെൽപ്പ് ചെയ്ത് നൗഫൽ. ആ നൗഫൽ പിന്നെ അന്നേ ബക്കറ്റ് തൊട്ട് റെഡി ആവിടെ, കാര്യങ്ങൾ നടന്നാൽ മതി എന്നുള്ളതാണ്.
ചില ആളുകൾ വിചാരിക്കുന്ന ഒരു ഉസ്താദെ, അള്ളാഹു എത്രയൊക്കെ പരീക്ഷിച്ചാലും പരിശോധിച്ചാലും അള്ളാഹിന്റെ കോടതി നമുക്ക് പറയാലോ അല്ലെ? ഒരുപാട് തിരക്കായിരുന്നു. ഇപ്പൊ ഉസ്താദുമാര് പള്ളിയിൽ വെറുതെ ഇരുന്നിട്ട് നിങ്ങൾ നിസ്കരിക്കാൻ വരി, നിങ്ങൾ സുബൈക്ക് വരി, നിങ്ങൾ സലാത്തിന് വരി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉദ്യോഗവും കാര്യങ്ങളും, മാർക്കറ്റിൽ പോകണം, സാധനങ്ങൾ വാങ്ങണം, ബിസിനസ് നടത്തണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിനൊന്നും കഴിയൂല ഉസ്താദെ എന്ന് പറയുന്ന സഹോദരങ്ങളോട് സഹോദരിമാരോട് മറുപടിയുണ്ട്. ചില സഹോദരിമാര് പറയും, മൊയ്ലിയാമാർക്ക് എന്താ പരിപാടി, പ്രസംഗിക്കാൻ പോവാ, നല്ല ഫുഡ് കഴിക്കുക, എന്നിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുക, വീണ്ടും വൈകുന്നേരം പ്രസംഗിക്കാൻ പോവാ, നല്ല ഫുഡ് കഴിക്കുക, വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുക. നമുക്കല്ലേ അറിയുള്ളൂ നമ്മളെ അവസ്ഥ. പള്ളിയിലെ ഖത്തീബിന് എന്താ പ്രശ്നം? നല്ലതുപോലെ അത്തുറൊക്കെ പുരട്ടി വെള്ളയും വെള്ളയൊക്കെ ഇട്ട് മിഹ്റാബിൽ നിന്ന് അങ്ങോട്ട് പ്രസംഗിച്ച് മിമ്പറിൽ നിന്ന് നല്ല മധുരമായ രാഗത്തിൽ ഖുത്ബയെ കോതി, ഒന്നാം തീയതി ശമ്പളമൊക്കെ കൊടുത്ത് മൂന്ന് നേരം നല്ല ഫുഡ്, കല്യാണത്തിന് പോയ ഭക്ഷണം, മരിപ്പിന് പോയ ഭക്ഷണം, കൂടെ കൈമടക്ക്, ആകെ റാഹത്താണ്. എത്രയാണ് കൊടുക്കുന്നതെന്ന് സിദ്ദീഖസിരിയോട് രഹസ്യമായിട്ട് ചോദിച്ചാൽ അറിയാൻ പറ്റും. കൈമടക്കൊക്കെ കൂട്ടാനുള്ള സമയമായി. ഇവിടുത്തെ മഹലിലല്ല, എല്ലാ മഹലിലും, ചുറ്റുവട്ടത്തുള്ള എല്ലാ സ്ഥലത്തും അതൊക്കെ കൂട്ടി കൊടുക്കണം. അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ അല്ലേ. ഈ അടുത്ത് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ അയ്യൂക്കം വൈസീരുടെ അടുത്ത് കയറി സംസാരിച്ചപ്പോൾ ഒരു ചെറിയ സംഭവം ഓർമ്മ വന്നതാ. അവിടുത്തെ മൊഹദീ സാഹിബിനോട് ചോദിച്ചു, എന്താ മുളകും മല്ലിയുടെ എന്താ പൈസ ഉണ്ടേ വീട്ടിൽ? കടക്കാരൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പം മരിപ്പൊന്നും ഇല്ല, അതുകൊണ്ട് പൈസ ഒന്നും ഇല്ല. അപ്പം അതുകൊണ്ട് നേരത്തെ നല്ല പൈസ കൊടുത്തില്ലെങ്കിൽ അവർ പള്ളിക്കകത്തിരുന്ന് നിങ്ങൾ ഓരോരുത്തരെ മരിപ്പിക്കണമെന്ന് ദുബാരക്കും. അതിനേക്കാളും നല്ലത് ഇടയ്ക്കിടയ്ക്ക് വന്ന് വല്ല കൈമടക്കെ കൊടുത്ത് റാഹത്താവണതാണ്. ഈ ചില പെരുന്നാളിൻ്റെ അന്നൊക്കെ ഉണ്ടല്ലോ, ചില പെരുന്നാളിൻ്റെ അന്ന് ഉസ്താദ് കമീസിലേക്ക് പൈസ ഇട്ട് കൊടുക്കും ചില ആളുകൾ, 50 രൂപ ഇട്ടിട്ട് 100 രൂപ ചിലപ്പോൾ തിരിച്ചെടുക്കും. എന്നാൽ ശരി ഉസ്താദ്, ഓക്കെ, അസ്സലാമു അലൈക്കും. അങ്ങനെ പോകണ ചില്ലറ പറഞ്ഞ ചില ആൾക്കാരും ഉണ്ട്. അപ്പൊ അതൊന്നും ഇവിടെ ഉണ്ടാവരുത്, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ പരലോകത്ത് എന്തെങ്കിലും ഉടൻ തന്നാ ഞങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് കരുതുന്നവര് അള്ളാഹന്റെ കോടതിയിൽ 4 പേരെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നിങ്ങൾ പറയുന്ന എല്ലാ മുടന്ത ന്യായങ്ങളെയും അള്ളാഹു അവസാനിപ്പിച്ച് കളയുന്നതാണ്. ദുനിയാവിന്റെ എത്ര തിരക്കിന്റെ അവസ്ഥ നിങ്ങൾ പറഞ്ഞാലും ആ 4 പേരുടെ മറുപടിയോടുകൂടി നിങ്ങൾക്ക് ചോദ്യത്തിന് മറുപടിയില്ലാതെ പരലോകത്ത് വീർപ്പിൽ കുളിച്ച് നിൽക്കേണ്ട അവസ്ഥ അള്ളാഹു തരുന്നതാണ്. ഒന്നാമത് അള്ളാഹു കൊണ്ടുവരുന്നത് സമ്പന്നർക്ക് തെളിവായിട്ടൊരു മനുഷ്യനെ കൊണ്ടുവരും. സമ്പന്നരെന്ന് പറഞ്ഞാൽ 1000 തെങ്ങിലെ ബിസിനസ്സുകാർ പറയും, ഉസ്താറേ നിങ്ങൾക്ക് പള്ളിയുടെ കാര്യം നോക്കിയാൽ മതി, നിങ്ങൾ കൃത്യമായി നിസ്കരിക്കാൻ സ്വലാപ്പതെല്ലാം, എനിക്ക് ബിസിനസ്സാണ്, എന്റെ ഗൾഫിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അവിടെ സ്വദേശിവൽക്കരണം വന്നിട്ട് പ്രതിസന്ധിയും പ്രയാസവുമാണ്, അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ കേട്ടിരുന്നാൽ എനിക്ക് കഴിയൂല, അള്ളാഹുവിനറിയാം എനിക്ക് തിരക്കാണെന്ന് പടച്ചവനറിയാം എന്ന് പറയണ ചില ആളുകളുണ്ട്. അള്ളാഹ്ക്കറിയാം എനിക്ക് തിരക്കാണ്, ബുദ്ധിമുട്ടാണ്, എനിക്ക് നിങ്ങളെപ്പോലെ എപ്പോഴും പള്ളിയിൽ വരാനൊന്നും ചെയ്യൂല, ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ എന്തെങ്കിലും കുറച്ച് പൈസ പള്ളിയിൽ വസ്തു വാങ്ങാനോ ഉദയ ഇറക്കാനോ ഒക്കെ ഞാൻ തരാം. ചില പലിശക്കാരൊക്കെ വലിയ വരുന്നാലും ഉദയ പറയണത് 10 പോത്തൊക്കെയാണ് പറയണത്, ഞാൻ 10 എണ്ണം വാങ്ങിച്ച കൂടത്തേക്കാം. കാരണം മൂപ്പര് വിചാരിക്കണത്, ഉസ്താദ് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞല്ലോ ഇങ്ങനെ ബുള്ളറ്റ് ഇരുന്ന് പോണ പോലെ സിറാത്ത് വാരത്തിലൂടെ പോവാന്ന് പറയുമ്പോൾ മൂപ്പര് വിചാരിച്ച് പലിശ വാങ്ങിയാലും കുഴപ്പമില്ല, 10 പോത്തം കൊടുത്ത കയറി ഇരുന്നങ്ങ് പോവാന്ന് വിചാരിച്ചിരിക്കുക. അവിടെ ഒരുപാട് കടമ്പകളുണ്ട് കിടക്കാൻ. അങ്ങനെയൊന്നും പെട്ടെന്ന് കടന്നുപോലെ ചെയ്തു പോയതിന്റെ പാപക്കറകൾ അള്ളാഹുവിന്റെ കോടതിയിൽ വരച്ച് കാണിച്ചിട്ടില്ലാതെ ആ കടമ്പകൾ നിനക്ക് കടക്കാൻ കഴിയില്ല. അതുകൊണ്ടും മുടന്ത ഞാനങ്ങൾ പറയുന്ന സമ്പന്നരെ അള്ളാഹു കൊണ്ടുവന്നിട്ട് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ കൊണ്ടുവരികയാണ്. സമ്പന്നരുടെ മേൽ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹു കൊണ്ടുവരികയാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അള്ളാഹു ചോദിക്കുകയാണ്, നിനക്ക് ഞാൻ എന്തെല്ലാം തന്നു? സുലൈമാൻ നബി അലൈഹിസ്സലാമിന് കൊടുത്തതുപോലെ സമ്പത്ത് അള്ളാഹു നമുക്ക് ആർക്കും തന്നിട്ടില്ല പ്രിയപ്പെട്ടവരെ. സുലൈമാൻ നബി അലൈഹിസ്സലാമിന് കൊടുത്തതുപോലെ കഴിവും അനുഗ്രഹവും നമുക്ക് ആർക്കും അള്ളാഹു തന്നിട്ടില്ല. ആ സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് എത്രയോ ചരിത്രങ്ങളും കാവ്യങ്ങളും നമുക്ക് കാണാം. ജിന്നും ഇൻസും അടക്കി ഒതുക്കി സുലൈമാൻ നബിയുള്ള ജഗദലപതികൾ കതിപതിയായി വാഴുമ്പോൾ ജഗജഗ സ്വരമിൽ ഹുദുഹുദ് ഒരു കഥയോതി തിരുസബിതത്തിൽ അധിപതിപ്പതി മക്കഥ കേട്ട ജബായല്ലോ. മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ മനോഹരമായ ചരിത്രമുറങ്ങുന്ന ഇസലുകളാണ്. അള്ളാഹു കൊടുത്ത അത്ഭുതങ്ങൾ എത്ര വലുതാണ്, അള്ളാഹു കൊടുത്ത കഴിവുകൾ എത്ര വലുതാണ്. പക്ഷേ ആ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് പറയുന്നുണ്ട്, അവനെ തന്നെ നീ എന്നെ സമ്പന്നനാക്കിയല്ലാ,
നീ എന്നെ സമ്പന്നനാക്കി പടച്ചവനെ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുമ്പിൽ നിർത്തി പാവപ്പെട്ട ജനങ്ങളോട്, സമ്പന്നനെന്ന് മുടം തഞ്ഞായം പറഞ്ഞ ജനങ്ങളോട് അല്ലാഹു ചോദിക്കുന്നു, അക്കുന്ത അഗ്നാമിൻ സുലൈമാ, അക്കുന്ത അംലക്കമിൻ സുലൈമാ, നീ സുലൈമാൻ നബിയെക്കാളും വലിയ സമ്പന്നനാണോ? നീ സുലൈമാൻ നബിയെക്കാളും വലിയ ധനാഢ്യനായിരുന്നോ? നീ സുലൈമാൻ നബിയെക്കാളും വലിയ അധികാരം പിടിച്ചടക്കിയവനായിരുന്നോ? അല്ല അല്ലാഹ്, സുലൈമാൻ നബിക്ക് കൊടുത്തതിന്റെ ഒരു അംശം പോലും നീ എനിക്ക് തന്നിട്ടില്ല റബ്ബേ എന്ന് പറഞ്ഞിരിക്കുമ്പോ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതത്തെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഖാല റബ്ബി ഔസിയനി അൻ അസ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅല വാലിദയ്യ വഅനഅമല സാലിഹൻ തർള്ളാ വദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സാലിഹീൻ. നിങ്ങൾ സംസാരിക്കാതിരിക്കാനാണ് ഞാൻ സംസാരം നിർത്തിയത് ട്ടോ. ബാങ്ക് കേൾക്കുമ്പോൾ സംസാരിച്ച എന്താ പ്രശ്നം? ബാങ്ക് കേൾക്കാൻ പറ്റൂല എല്ലാവർക്കും. ബാങ്ക് കേൾക്കുമ്പോൾ സംസാരിച്ച എന്താ പ്രശ്നം മോനെ? പറഞ്ഞേ. ഡോറ കണ്ടിട്ടുണ്ടോ? ഡോറ കണ്ടിട്ടുണ്ടോ? വേറെ ഏതാ മറ്റേ? എൻ്റെ പേര് എന്തൊരു ജിറാ പൂഞ്ചിയോ എന്താടാ എൻ്റെ പേര്? ഏ എന്താ പറയേ, കേക്കട്ടെ. എന്താ ഒരു മോൻ വാപ്പ ബൈക്കിൽ നിന്ന് വീണപ്പോ സൈക്കിളിൽ അവൻ ചെന്ന് എങ്ങനെ പറയും? ശിവ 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 അങ്ങനെ ചെന്ന. ആ വാപ്പാക്ക് അങ്ങനെ തന്നെ വേണം. കാരണം സ്വലാത്തി എല്ലാനും നിക്രി എല്ലാനും പറഞ്ഞു കൊടുക്കുന്ന സമയം മക്കള് ശല്യമാന്ന് കരുതി മറ്റേ സാധനം ഓണാക്കി കാണിച്ചു കൊടുക്കുമ്പോ അവസാനം മരിക്കുമ്പോഴും ഇങ്ങനെ തന്നെ മക്കള് വരും ശിവ ശിവ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്. ബാങ്ക് കേൾക്കുമ്പോൾ നമ്മൾ ആരും സംസാരിക്കരുത്. സംസാരിച്ചാൽ നമുക്ക് മരിക്കുന്ന സമയം കെലിമ പറഞ്ഞ് മരണപ്പെടാൻ കഴിയില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തു രക്ഷിക്കട്ടെ. ഇത്രയും വലിയ അനുഗ്രഹങ്ങളും സമ്പത്തും അധികാരവും കൊടുത്ത സുലൈമാൻ നബി അല്ലാഹുവിനോട് പറഞ്ഞത് വദ്ഖിൽനീ ബിറഹ്മതിക ഫീ ഇബാദിക സാലിഹീൻ, നിന്റെ സോലിഹികളായ നല്ല അടിമയിൽ നിന്റെ അനുഗ്രഹം കൊണ്ട് എന്നെ പെടുത്തണേ അല്ലാ. നന്ദിയുള്ളവനായി വളർന്നു. ഇത്രയും വലിയ അധികാരം നമുക്കൊക്കെ ചെറിയ ഒരു നാല് പേരടങ്ങുന്ന സംഘടനയുടെ പ്രസിഡന്റായ പിന്നെ നമ്മൾ തന്നെ എല്ലാരെയും വാപ്പ നടക്കണ നടത്ത കാണണം. പള്ളിയുടെ പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ ആയിട്ടങ്ങ് തിരഞ്ഞെടുത്ത ചില ആളുകൾ പറഞ്ഞ ഉസ്താദെ പ്രസിഡന്റ് ആയിട്ടിരുന്നങ്ങ് മരിക്കാൻ വേണ്ടി നിങ്ങളങ്ങ് ദ്വാരക്കിയതാ. അത്ര ചെറിയ കാര്യമൊന്നുമല്ല, വലിയ പ്രശ്നമാണതൊക്കെ. അള്ളാഹിന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും. അടുത്ത വർഷവും എന്നെ തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഉസ്താദെ 101 രൂപ ഞാൻ സംഭാവന ചെയ്യുന്നു പ്രസിഡന്റ് ആവാൻ. ആ ഒരു പവറാ അങ്ങോട്ട് ചെല്ലുമ്പോ നമ്മള് മഹല്ല് പ്രസിഡന്റ്, നമ്മളെ മഹല്ല് പ്രസിഡന്റ് ഇങ്ങനെ പറയാം. കരയണം. നിങ്ങളാണ് മഹല്ല് പ്രസിഡന്റ് എന്നറിയുമ്പോ നിങ്ങൾ തേങ്ങിക്കരയണം. അള്ളാഹുവേ നിന്റെ പവിത്രമായ പള്ളിയെ നിയന്ത്രിക്കാൻ എനിക്ക് കഴിയില്ല റബ്ബേ, ഞാൻ അറിവില്ലാത്തവനാണ് പാപിയാണെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നിടത്താണ് ഇന്നമായ ഉമറു മസാജിദല്ലാ എന്ന ആയത്തിന് അന്വർത്ഥമാക്കുന്ന ജീവിതം അള്ളാഹു നിനക്ക് തരുന്നത്. സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞത് നന്ദിയുള്ള അടിമയായി പൊരുത്തത്തോടെ ജീവിക്കാനുള്ള കൊതിയാണെങ്കിൽ അള്ളാഹുവേ സർവസമ്പന്നരും ആ മറുപടിയുടെ മുന്നിൽ പിന്നെ ന്യായം പറയാൻ കഴിയാതെ പരാജയപ്പെട്ടു പോകുന്നതാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കൊണ്ടുവരികയാണ്. ചില ആളുകൾ പറയും ഞാൻ ആ കഫീലിന്റെ കീഴിലായിരുന്നു, ഞാൻ അടിമയായിരുന്നു, ഞാൻ വീട്ടുജോലിക്കാരനായിരുന്നു, ഞാൻ ഹൗസ് ഡ്രൈവർ ആയിരുന്നു, അതുകൊണ്ടാണ് പടച്ചവനെ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തത്, മുതലാളിയുടെ കാര്യങ്ങൾ നോക്കാനുണ്ടായിരുന്നത് കൊണ്ട്, ഞാൻ വീട്ടുവേലക്ക് പോയിരുന്നവനായതുകൊണ്ട്. ഉസ്താറേ എനിക്ക് അല്ലാഹുവേ പടച്ചവനെ നിന്റെ കാര്യങ്ങൾ നോക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോഴാണ് 12 വർഷത്തോളം ജയിലറയിൽ കഴിഞ്ഞ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതം അല്ലാഹു ഉമ്പവെക്കുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കൂടപ്പിറപ്പുകൾ പൊട്ടക്കിണറ്റിലിട്ടിട്ട് പോലും ഒരു നിമിഷം അല്ലാഹുവിനെ മറന്നില്ല. 12 വർഷത്തോളം ജയിലിന്റെ ഉള്ളറകി കിടന്നിട്ട് പോലും ഒരു സുബ്ഹാനല്ലാഹ് പറയാൻ യൂനുസ് നബി അലൈഹിസ്സലാം മറന്നില്ല. അടുത്ത സൗദിയിൽ പോയപ്പോ പരിശുദ്ധ മദീന സിയാറത്തിന് പോയ സമയം ഹജ്ജ് കഴിഞ്ഞു വന്ന ഉമ്മമാര് താമസിക്കുന്ന സ്ഥലത്ത് വയനാട്ടിലെ ഒരു പ്രിയപ്പെട്ട ഉമ്മ ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കൂടെ ഉള്ള ഒരു സുഹൃത്തിന്റെ ഉമ്മ അവരോടൊപ്പം ഹജ്ജിന് പോയവരാണ്. അവരെ കാണാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുമ്പോ വയനാട്ടിൽ നിന്ന് വന്ന ഉമ്മ പറയാണ് ഉസ്താദേ ഞാൻ വയനാട്ടിൽ നിന്ന് ഹജ്ജിന് വന്നവളാണ്. ഞാൻ ഹജ്ജിന് വന്നത് എങ്ങനെയാണെന്ന് എന്റെ പ്രിയപ്പെട്ട ഉസ്താദിനറിയോ? 4 വർഷത്തോളം പ്രസവിക്കുന്ന സ്ത്രീകളുടെ വീട്ടിൽ പോയിട്ട് അവർക്ക് പ്രസവം എടുത്തു കൊടുത്തും അവരെ കുളിപ്പിച്ചും അവർക്ക് ചൂടുവെള്ളം പിടിപ്പിച്ചും കിട്ടിയ കാശുകൊണ്ടാണ് ഉസ്താദെ ഞാൻ കൂട്ടിവെച്ചിട്ടല്ല എന്റെ ഹജ്ജിന് വേണ്ടി വന്നത്. എന്തായിരുന്നെങ്കിലും പെങ്ങളേ
ശരീരം നിറച്ച് സ്വർണ്ണാഭരണം ഇട്ടുകൊണ്ടിരിക്കുന്ന നിനക്ക് ഇന്നവരെ ഒന്നും മക്ക പോയി കാണാനുള്ള ഭാഗ്യം അല്ലാഹു തന്നില്ലല്ലോ. നിന്റെ പേരിൽ എത്രയോ വസ്തുക്കളുണ്ട്, പക്ഷേ അതിൽ നിന്ന് ഒരു 5 സെന്റ് വിറ്റിട്ട് നിനക്ക് ഹജ്ജ് ചെയ്യാനേ കഴിഞ്ഞില്ലല്ലോ. അതിന് മുമ്പെങ്ങും മരിച്ചു പോവാണെങ്കിൽ അള്ളാഹനോട് സമാധാനം പറയണ്ടേ മോളെ? ആ വയനാട്ടിലെ ഉമ്മ പറയുന്ന സങ്കടം എന്തെന്നറിയോ? ഉസ്താദേ, ഉസ്താദിനെ കാണണമെന്ന് പറഞ്ഞത് എനിക്കൊരു വീട് വെച്ചു തരണമെന്ന് പറയാനാണ്. സ്നേഹസാഗരത്തിന്റെ കീഴില് ഞാൻ വീട്ടിൽ നിന്ന് ഹജ്ജ് യാത്ര അയച്ചത് വീട്ടിൽ നിന്നാണ്. എനിക്കൊരു മകൻ മാത്രമേ ഉള്ളൂ. എന്തൊരു ചെറിയ വീടായിരുന്നു. ഹജ്ജിന് വരുമ്പോ ദുആ ചെയ്തത് ആ വീട്ടിലാണ്. പക്ഷേ ഇന്ന് മടങ്ങിപ്പോകാ, എനിക്ക് വീടില്ല ഉസ്താ, ജനപ്രളയത്തിനാ വീട് മുങ്ങിപ്പോയി സാറേ എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട ഉമ്മ ഹജ്ജിടുന്ന വീട്ടിലെത്തിയപ്പോ വീടിരുന്ന സ്ഥലം കിടക്കുന്ന കിടപ്പ് കണ്ടിട്ട് ബോധം കെട്ടു വീണുപോയെന്നാണ്. ാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരുപാട് പ്രതിസന്ധി അള്ളാഹു കൊടുത്തു. ഒരു സെക്കൻഡ് പോലും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് യൂസുഫ് നബി അലൈഹി സ്വലാം മറന്നില്ല. അലൽ മർലാബി അയ്യൂബ്, അസുഖം വന്ന് കിടന്നവർ പടച്ചവനോട് പറയുകയാണ്, അള്ളാഹുവേ എനിക്ക് കാലുവേദനയായിരുന്നു, എനിക്ക് കുനിഞ്ഞു റുക്കൂ ചെയ്യാൻ പറ്റില്ലായിരുന്നു, വാഹനാപകടത്തിൽപ്പെട്ട് ഞാൻ തളർന്നുപോയവനാണ്, തകർന്നുപോയവനാണ്, അതുകൊണ്ട് പടച്ചവനെ എനിക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞില്ലെന്ന് പറയുമ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, മലക്കുകളെ അയ്യൂബ് നബിയെ കൊണ്ടുവരിക. ലോകത്ത് അള്ളാഹു ഏറ്റവും വലിയ അസുഖം കൊടുത്തത് മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനാണ്. ഹൃദയവും നാവും ഒഴികെ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ അള്ളാഹു വ്രണം കൊണ്ട് നിറച്ചു കൊടുത്ത പരീക്ഷണം. പടച്ചവരെ, ഞങ്ങൾ പാപങ്ങളാണ്, പ്രവാചകന്മാരല്ല, ആരിഫീങ്ങളല്ല, ഉലിയാക്കളല്ല, ഞങ്ങളെ പരീക്ഷിക്കരുത് അല്ലാ, ഞങ്ങളെ പരീക്ഷിക്കരുത് അല്ലാ. വടക്ക മലബാറിൽ ഒരു ദാരിമി ഉസ്താദിന്റെ 12 വയസ്സുള്ള മകൻ മരണപ്പെട്ടു പോയി. ആ നാട്ടിൽ ഞാൻ വാതിന് പോയപ്പോ സ്റ്റേജിൽ നിന്നിട്ട് ആ ഉസ്താദ് പൊട്ടിക്കരയുകയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു ദാരിമിയല്ലേ, നിങ്ങളൊന്നും മകൻ മരിച്ചു എന്ന് പറഞ്ഞിങ്ങനെ കരയാൻ പാടില്ല. ആ സമയത്ത് ആ സഹോദരൻ പറഞ്ഞ മറുപടിയാണ്, ഞാൻ അയ്യൂബ് നബിയല്ല, ഞാൻ യൂനുസ് നബിയല്ല, ഞാൻ അല്ലാഹുവിന്റെ റസൂലല്ല, ഔലിയാക്കളല്ല. ഒരുപാട് സഹിച്ചു സ്ഥാരേ. പക്ഷേ വീട്ടിൽ ചെല്ലുമ്പോ പ്രിയപ്പെട്ട പൊന്നുമോന്റെ യൂണിഫോമും ഷൂവും ബാഗും പുസ്തകവും ഒക്കെ കാണുമ്പോ വീണ്ടും എന്റെ കൽബ് നിറയാണ്. അത് മറ്റൊരാൾക്കെടുത്ത് കൊടുക്കാൻ കഴിയുന്നില്ല, അത് കത്തിച്ചു കളയാൻ കഴിയുന്നില്ല. അല്ലാഹുവേ ക്ഷമ തരാൻ വേണ്ടി നിങ്ങൾ ദുആരക്കണമെന്ന് പറയുമ്പോ പടച്ചവനെ, വലിയ വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും സങ്കടങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീ മാറ്റിത്തരണേ റഹ്മാനെ, നീ മാറ്റിത്തരണേ തമ്പുരാനെ, പാവങ്ങളായ ഞങ്ങളെ നീ എങ്ങനെ പരീക്ഷിക്കല്ലേ അല്ലാ. ഹൃദയവും നാവും ഒഴികെ ബാക്കിയുള്ള ശരീരം മുഴുവനും അസുഖം കൊടുത്തുകൊണ്ട് അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ അല്ലാഹു പരീക്ഷിച്ചു. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ കൂടെ ആരുമില്ല, എല്ലാവരും പോയി. ഒരുപാട് മക്കളുണ്ടായിരുന്നു, ധാരാളം ഭാര്യമാരുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ ഒന്നിലധികം ഭാര്യമാരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാമായിരുന്നു. ആ ഭാര്യമാരെല്ലാം അയ്യൂബ് നബിയെ കളഞ്ഞിട്ട് പോയി. ഒരു പെണ്ണൊഴികെ റഹ്മത്ത് ബീവി എന്ന് പറയുന്ന ഭാര്യ, 1000 തെങ്ങില് വന്നിരിക്കുന്ന പൊന്നാരമോളെ, ഭർത്താവിനെ ജീവന്റെ ജീവനായി സ്നേഹിക്കണം മോളെ, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നീ കൂടെ നിൽക്കണം മോളെ. ഉസാറു ബാക്കി ഒരു 4-5 വർഷത്തിന് മുമ്പ് 6 മാസത്തോളം പ്രസംഗിക്കാൻ കഴിയാറെ, ശബ്ദം അടഞ്ഞ് ഒരക്ഷരം മിണ്ടാൻ കഴിയാറെ വീട്ടിന്റെ അകത്ത് കിടന്നുപോയ കാലമുണ്ടായിരുന്നു. അന്ന് എന്റെ പ്രിയപ്പെട്ട ഭാര്യ എന്നോട് പറഞ്ഞത്, അള്ളാഹു നിങ്ങൾക്ക് തരുന്നതിൽ 90% നിങ്ങൾ പാവങ്ങൾക്ക് സാധുക്കൾക്ക് കൊടുക്കുന്നവനല്ലേ, അതുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് ശബ്ദം തിരിച്ചു തരും, നിങ്ങളെ തളരില്ലേ, നിങ്ങൾ സങ്കടപ്പെടല്ലേ എന്ന് പറഞ്ഞ ഒരു വാക്ക്. ആ ഒരു വാക്കിലാണ് ഒരു പുനരുജ്ജീവനം ലഭിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരിമാരെ, സൗദിയിൽ നിന്ന് സ്വദേശിവൽക്കരണം എന്ന് പറഞ്ഞ് പെട്ടിയും പൂട്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് എയർപോർട്ടിൽ വന്നിറങ്ങുന്ന ഭർത്താവിനോട് പിണങ്ങല്ലേ എന്റെ 1000 തെങ്ങിലെ പെങ്ങളെ, ഭർത്താവിൽ നിന്ന് മാറിക്കിടക്കല്ലേ പെങ്ങളെ, ഭർത്താവിനോട് വഴക്കിടല്ലേ പൊന്നുമോളെ, നിന്റെ ഒരു സമാധാനവും സാന്ത്വനവുമാണ് ആ പ്രിയപ്പെട്ടവനെ വീണ്ടും എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് തളർത്തിക്കളയല്ലേ, നിങ്ങൾ കാരണം എത്രയോ ഭർത്താക്കന്മാര് കള്ളുകൂടി തുടങ്ങിയവരാണ്. 1000 തെങ്ങനെ എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട് പറയുകയാണ്. ഉസ്താദെന്ന് വരുമെന്നറിഞ്ഞ അസറ് മുതൽ വന്നിരിക്കുന്ന പൊന്നാര സഹോദരിമാര് ആ സഹോദരിമാരോടൊക്കെ പറയാണ്, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പൊരുത്തം നിങ്ങൾ ഭർത്താവിലൂടെ നേടണം, മറക്കല്ലേ. പണമുള്ളപ്പോ മാത്രമല്ല, ഇല്ലാത്തപ്പോഴും നിങ്ങൾ സ്നേഹിക്കണേ. അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ കൊച്ചുകുട്ടിയെ പോലെ റഹ്മത്ത് ബീവി കയ്യിലെടുത്തു വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു പ്രിയപ്പെട്ട
പ്രിയപ്പെട്ട പെങ്ങളെ, കളഞ്ഞിട്ട് പോയാൽ അവിടെ ചോദിക്കാൻ ആരുമില്ല, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് പോയാൽ പിന്നാലെ കൊണ്ടു കൊടുക്കാൻ ആളില്ല. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രണ്ട് കയ്യിലിങ്ങനെ വാരിയെടുത്തിട്ട് റഹ്മത്ത് വീലി കൊണ്ടു നടക്കുമായിരുന്നു. രോഗം വന്ന് ഒരുപാട് ദുർഗന്ധം ശരീരത്ത് വരുമെന്ന് കരുതിയിട്ട് മഹാനായ പ്രവാചകനായതുകൊണ്ട് അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ ശരീരത്തിലിന്ന് വിശ്വാസികൾക്ക് ദുർഗന്ധം തോന്നിയിരുന്നില്ല. എന്നാലും അയ്യൂബ് നബിക്ക് പേടിയായിരുന്നു, എന്നെ അങ്ങോട്ട് കൊണ്ടുപോവല്ലേ റഹ്മ, എന്നെ ഇങ്ങോട്ട് കൊണ്ടുപോവല്ലേ റഹ്മ, അവിടെയൊക്കെ ജനങ്ങളുണ്ട്, അവർക്ക് ദുർഗന്ധം വരുമ്പോ അവർ കല്ലെടുത്തെറിയും റഹ്മ. ആരാണ് പറയുന്നത്? അല്ലാഹു തിരഞ്ഞെടുത്ത ഒരു പ്രവാചകനാണ്. അതിന്റെ മുമ്പിൽ ആയിരന്തെങ്കിലും പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ എത്രയോ സൗഭാഗ്യം സിദ്ധിച്ചവരാണ്. അവസാനം അയ്യൂബ് നബി അലൈഹിസ്സലാം റഹ്മത്തു ബീരിയുടെ കയ്യിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു, പെണ്ണേ എനിക്ക് വിശക്കുകയാണ്, വെള്ളം പോലും കുടിച്ചിട്ട് കുറെ നാളുകളായി, അതുകൊണ്ട് എവിടെന്നെങ്കിലും ഇച്ചിരി ഭക്ഷണം കൊണ്ടുവരുമോ എന്ന് ചോദിക്കുമ്പോ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രിയപ്പെട്ട ഭാര്യ അയ്യൂബ് നബി ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ കിടത്തുകയാണ്. എന്നിട്ട് അകലെ കാണുന്ന ചെറിയ ഒരു വീട്ടിന്റെ മുമ്പിലേക്ക് ചെന്നിട്ട് അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ റഹ്മത്തു ബീവി വാതില് മുട്ടുകയാണ്. വാതിൽ തുറന്ന പ്രിയപ്പെട്ട സ്ത്രീ, ആ സ്ത്രീ ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞങ്ങൾ ഡമസ്കസിൽ നിന്ന് വരുന്നവരാണ്, ഇവിടെ എന്തെങ്കിലും ജോലി തരുവോ? എനിക്ക് പട്ടിണിയാണ്, ഭക്ഷണം കഴിച്ചിട്ടില്ല, എന്റെ ഭർത്താവ് രോഗിയാണ്. ആ ഉമ്മ പറഞ്ഞു, ഇവിടെ നിനക്ക് തരാൻ പറ്റുന്ന ഒരു ജോലിയുമില്ല, ഇവിടുത്തെ ജോലി ഞാൻ തന്നെ ചെയ്താ തീരുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ജോലി തരാൻ നിങ്ങൾക്ക് നിവൃത്തിയില്ലെന്ന് പറയുമ്പോ ആ പ്രിയപ്പെട്ട പെണ്ണു പറയുകയാ, എനിക്ക് പൈസയൊന്നും വേണ്ട. റഹ്മത്ത് ബീവ് പറയാണ്, എനിക്ക് പണമൊന്നും വേണ്ട, എനിക്ക് ഒരാൾക്ക് കഴിക്കാനുള്ള ഒരു നേരത്തെ ഭക്ഷണം തന്നാ മതി. ആർക്കാണെന്ന് ചോദിക്കുമ്പോ ദൂരേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ കിടക്കുന്ന എന്റെ പ്രിയപ്പെട്ടവന് ഒരു നേരത്തെ അന്നം തന്നാ മതി എന്ന് പറഞ്ഞ പറക്കുമല്ലാത്ത സ്നേഹം തോന്നി. അവരെങ്ങനെ വീട്ടിനകത്ത് വിളിച്ചിട്ട് നിങ്ങളുടെ ഭർത്താവിനെ മരത്തിന്റെ ചുവട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. സന്തോഷമായി അല്ലാ അയ്യൂബ് നബിയെ താങ്ങിയെടുക്കുമ്പോ അയ്യൂബ് നബി പറയുന്ന, ഏത് വീട്ടിലേക്കാ കൊണ്ടുപോകുന്നത്? അവർക്ക് ബുദ്ധിമുട്ടാകുമല്ലോ, അവർക്ക് പ്രയാസമാകുമല്ലോ. ഇല്ല നബിയേ, ഞാൻ നബിയാണെന്ന് നീ അവരോട് പറഞ്ഞോ? ഇല്ല നബിയേ, ഒരിക്കലും ഞാനത് പറയില്ല നബിയേ. അങ്ങനെ പറഞ്ഞാൽ റഹ്മത്തെ എന്റെ പ്രതിഫലം കുറഞ്ഞു പോകും. റഹ്മത്തെ ഞാനൊരു പ്രവാചകനാണെന്ന് അവരോട് പറയാൻ പാടില്ല. അയ്യൂബ് നബി എടുത്തുകൊണ്ടുവന്ന് വീടിന്റെ അകത്ത് കൊണ്ടുവന്ന് കിടത്തി. അല്ലാഹുവേ പടച്ചവനെ, ആ വീട്ടുകാർക്ക് സുന്നത്ത് നോമ്പാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമും അയ്യൂബ് നബിയുടെ ഭാര്യക്ക് സുന്നത്ത് നോമ്പാണ്. മാരിവിന്റെ സമയമാകുമ്പോ ഇച്ചിരി പത്തിരി കിട്ടുമെന്ന് പറഞ്ഞ് വീട്ടിന്റെ അകത്ത് കാത്തിരുന്നു. ആ വീട്ടിലെ കുടുംബനാഥൻ സാധനങ്ങളുമായി വന്നു. ആ സമയത്ത് കുടുംബനാഥൻ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ കണ്ട് വല്ലാത്ത സങ്കടം തോന്നി. സുഖമില്ലാത്ത ഒരു പ്രിയപ്പെട്ട ശരീരമാണല്ലോ, വ്രണം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണല്ലോ. അവർക്കാർക്കും അതൊരു ദുർഗന്ധമായിട്ട് അല്ലാഹു തോന്നിപ്പിച്ചു കൊടുത്തില്ല. മരിവിന്റെ സമയമായപ്പോ സൂര്യാസ്തമനത്തിന്റെ സമയം തരേണ്ടത്, ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടത്? ഈ രോഗിയായ ഞാൻ അല്ലാഹുവോട് പറഞ്ഞാൽ എന്റെ പടച്ചവൻ കേൾക്കും, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി എന്താണ് എന്റെ പടച്ചവനോട് പറയേണ്ടത്? ആ സഹോദരൻ പറഞ്ഞു, നിങ്ങൾ ഡമസ്കസുകാരൻ എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് വല്ലാത്ത അടുപ്പവും സ്നേഹവും തോന്നി. കാരണം എന്തെന്നറിയോ? ഡമസ്കസിലാണ് ഞങ്ങളുടെ പ്രവാചകൻ അയ്യൂബ് നബി അലൈഹിസ്സലാം ഉള്ളത്. അതുകൊണ്ട് രോഗിയായ നിങ്ങളൊന്ന് ദുആ രക്കണം, മരിക്കുന്നതിന് മുമ്പ് നമുക്ക് അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ ഒന്ന് കാണാൻ നിങ്ങളൊന്ന് ദുആരക്കണമെന്ന് പറയുമ്പോ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞുടുകയാണ്. ഞാനാണ് അയ്യൂബ് നബി എന്ന ആ മനുഷ്യനോട് പറയാൻ കഴിയാത്ത പരീക്ഷണം. അവിടെ കിടന്നുകൊണ്ട് അയ്യൂബ് നബി പറഞ്ഞു, അല്ലാ, ഈ മനുഷ്യന് മരിക്കുന്നതിന് മുമ്പ് അയ്യൂബ് നബിയെ വാരിപ്പുണരാനുള്ള മഹാഭാഗ്യം കൊടുക്കണേ അല്ലാ. ഈ അയ്യൂബ് നബി നാളെ അള്ളാഹന്റെ കോടതിയിൽ വരുമ്പോ നിങ്ങളുടെ ക്യാൻസർ പറയാൻ കഴിയില്ല, നിങ്ങളുടെ വൃക്ക നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ് നിസ്കരിക്കാത്തതെന്ന് പറയാൻ കഴിയില്ല. ആയിരം തെങ്ങിലെ ഉമ്മ ചെറിയ ഒരു നടുവേദന വരുമ്പോ അള്ളാഹനെ മറക്കണമോളേ,
അള്ളാഹുവിനോട് നിനക്ക് പറഞ്ഞു മാറാൻ കഴിയില്ല. ചെറിയ തലവേദന വരുമ്പോ പള്ളി മറക്കുന്ന ചെറുപ്പക്കാരാ, അള്ളാഹുവിനോട് പറഞ്ഞു മാറാൻ കഴിയില്ല. എന്നാലും നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, ഇത് സ്വലാത്തിന്റെ മജ്ലിസല്ലേ, ഒരുപാട് മാലാകമാരെ തിങ്ങി നിൽക്കുന്ന സരസല്ലേ, ഇതുപോലെയുള്ള അസുഖങ്ങളൊന്നും ഞങ്ങൾക്ക് തരല്ല റബ്ബേ എന്ന് പറഞ്ഞു പടച്ചവനോട് പൊട്ടിക്കരഞ്ഞ് ദുആ അരക്കേണ്ട സരസാവണം ഇത്.